Krishna Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna Mataji. Hare Krishna എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി ക്ലാസ്സിലാണോ? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ലെവൽ 1 ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 1 കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം അല്ലെങ്കിൽ അർജുന വിഷാദ യോഗം. ഹരേ കൃഷ്ണ. വീഡിയോ ഓണാക്കാൻ സാധിക്കുന്നവരൊക്കെ വീഡിയോ ഓണാക്കിക്കോളൂ. നമുക്ക് ക്ലാസ് നന്നായിട്ട് കണ്ടും കേട്ടും പഠിച്ചു പോകാനായിട്ട് സാധിക്കും. പറ്റുന്നവരൊക്കെ ഓണാക്കാം. ഇപ്പൊ പുറത്താണ്, നെറ്റ് പ്രോബ്ലം ഉണ്ട് എങ്കിൽ ഓക്കെ. അല്ലാത്തവരൊക്കെ ഓണാക്കിയാൽ നല്ലതാണ്. ഒരു പേപ്പറും പെന്നും എടുത്തിരുന്നാൽ നിങ്ങൾക്ക് കുറച്ചും കൂടി നല്ലതായിരിക്കും. ക്ലാസ്സിൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു ഗ്രൂപ്പിൽ, കണ്ടിരുന്നു എല്ലാവരും? കണ്ടു മാതാജി. ഹരേ കൃഷ്ണ. കണ്ടു അല്ലേ? ഹരേ കൃഷ്ണ. അപ്പൊ നമ്മുടെ ഒന്നാമത്തെ അധ്യായം തുടങ്ങാണ്. 18 ദിവസത്തെ യാത്രയാണ് ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. ഇപ്പൊ നമ്മളൊരു സങ്കല്പം എടുക്കുകയാണ് ഫസ്റ്റ് തന്നെ ഭഗവാന്റെ അടുത്ത് അല്ലെ. അതായത് നമ്മള് തുടർച്ചയായിട്ട് ഈ 18 ദിവസം ക്ലാസ്സിൽ കയറാനായിട്ട് നമുക്ക് സാധിക്കണം. അതാണ് ഫസ്റ്റത്തെ കാര്യം അല്ലെ. അതിന് ഭഗവാന്റെ കാരുണ്യമില്ലാണ്ട് നമുക്ക് നടക്കില്ല. ഫസ്റ്റ് ആരുടെ അനുഗ്രഹം വേണം അതിന്? ഭഗവാന്റെ കാര്യം. നമ്മൾ എത്ര വിചാരിച്ചാലും ഭഗവാന്റെയും കൂടി അനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ആദ്യം തന്നെ നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കണം. 18 ദിവസം ഭഗവാന്റെ വാണിയാണ് ഭഗവത്ഗീത എന്ന് പറഞ്ഞാല്. അപ്പൊ അത് നമുക്ക് കേൾക്കാനുള്ള ഒരു സാഹചര്യം, അവസരവും ഭഗവാൻ ഒരുക്കി തരണം നമുക്കത്. അതിന് ഭഗവാൻ തന്നെ ചെയ്യണം അല്ലെ. അപ്പൊ നമ്മളത് ആഗ്രഹിക്കുക. നമ്മൾ ആഗ്രഹിക്കുമ്പോഴാണ് അതിനുള്ള അവസരം ഭഗവാൻ ഉണ്ടാക്കി തരുന്നത്. നമ്മൾ ആഗ്രഹിക്കുക, നമ്മളെ എന്നും മുടങ്ങാതെ നമുക്ക് ആ ക്ലാസ്സിൽ കയറാനായിട്ട് സാധിക്കണം. നമുക്ക് പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവരും പ്രാർത്ഥിച്ചോളാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ നമ്മള് ഇന്നലെ ഓറിയന്റേഷൻ ക്ലാസ്സിൽ ജസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മള് ഒന്നാമത്തെ അധ്യായം, എല്ലാ അധ്യായങ്ങളും ഓരോ ദിവസം ഓരോ മണിക്കൂർ കൊണ്ടാണ് നമ്മുടെ ക്ലാസ് നടക്കുന്നുണ്ടാവുക. ചെറിയൊരു കെട്ടുണ്ടാവും. അപ്പോ നമുക്ക് ഫുള്ള് ശ്ലോകം ഒരു ദിവസം എടുക്കാനായിട്ട് സാധിക്കുന്നുണ്ടാവില്ല. പക്ഷെ ഓരോ അധ്യായം നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്ന രീതിയിലായിരിക്കും നമ്മുടെ ക്ലാസ്സുകൾ നടക്കുന്നുണ്ടാവുക. അപ്പൊ അതില് ഇപ്പൊ നിങ്ങൾക്ക് ക്ലാസ് ഞാൻ പറയുമ്പോൾ സ്പീഡ് കൂടുന്നുണ്ട്, എന്തെങ്കിലും മനസ്സിലാവായ്ക ഉണ്ടെങ്കിൽ ചോദിക്കാം. അല്ലാത്ത സംശയങ്ങളാണെങ്കിൽ നോട്ട് ചെയ്ത് വെച്ചിട്ട് ക്ലാസ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ക്ലിയർ ചെയ്യാം. അതല്ലെങ്കിൽ ആ ക്ലാസ്സിന്റെ ഒരു ഫ്ലോയ്ക്ക് ഒരു ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് അങ്ങനെ ചെയ്യാം. അല്ല സ്പീഡ് കൂടുണ്ടെങ്കിൽ അപ്പൊ പറഞ്ഞോളൂ കേട്ടോ. കാരണം അല്ല വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക എല്ലാവരും. പിന്നെ ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരിക്കുക. ഹരേ കൃഷ്ണ. അപ്പൊ ഇടയ്ക്ക് ക്വസ്റ്റ്യൻ ചോദിക്കും, നിങ്ങൾ ഉറങ്ങുന്നുണ്ടോന്നറിയാം. കാരണം നമ്മൾ ഈ സമയം 3 മണിയാണല്ലോ. അപ്പൊ അത് കാരണം കൊണ്ട് വലിയൊരു ബുദ്ധിമുട്ടുള്ള ഒരു സമയമാണ് 3 മണിയുടെ ടൈം അല്ലെ. അപ്പൊ അതുകൊണ്ടാണ് വീഡിയോ ഓണാക്കി ഇരിക്കാൻ പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ നല്ലൊരു കഥ കേൾക്കണ പോലെ ഇങ്ങനെ ഇരുന്ന് നമ്മൾ അങ്ങോട്ട് ഉറങ്ങിപ്പോവും. എന്നിട്ട് ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സ്ലൈഡ് PPT വെച്ചിട്ടാണ് നമ്മുടെ ക്ലാസ്സുകൾ നടക്കുന്നത്. അപ്പൊ അത് നമുക്ക് എടുക്കാം. ഹരേ കൃഷ്ണ. അപ്പോ നമ്മുടെ അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതിയുടെ ഒരു മിനിറ്റ്, മംഗലാപുരത്തുള്ള, ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, മംഗലാപുരത്തുള്ള ഇസ്കോൺ കുളായിലുള്ള സെന്റർ, കൃഷ്ണാവബോധ സമിതിയുടെ ഇസ്കോൺ മാംഗ്ലൂരിൽ നിന്നാണ് നമുക്ക് ഈ ക്ലാസ്സുകൾ സംഘടിപ്പിക്കുന്നത്. നമ്മൾ പറഞ്ഞു. അപ്പൊ അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ, അവിടുത്തെ പ്രതിഷ്ഠ രാധാ ഗോവിന്ദനാണ് അവിടുത്തെ പ്രതിഷ്ഠ. അവിടെ നിന്നാണ്, അമ്പലത്തിൽ നിന്നാണ് നമുക്ക് ഈ 18 ദിവസത്തെ ഭഗവത്ഗീത ഓൺലൈൻ ക്ലാസ്സുകൾ
സംഘടിപ്പിച്ചു തരുന്നത്. ഭഗവത്ഗീത യഥാരൂപം നമ്മൾ പഠിക്കാനായിട്ട് നമ്മൾ തെരഞ്ഞെടുത്തിരിക്കുന്നത് ഭഗവത്ഗീത യഥാരൂപമാണ്. കുറേ ഭഗവത്ഗീതകൾ നമുക്കറിയാം മാർക്കറ്റിൽ അവൈലബിൾ ആണ്. കുറേ പേര്, ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നത് ഭഗവത്ഗീതയ്ക്കാണ് കൂടുതൽ എല്ലാവരും വ്യാഖ്യാനങ്ങൾ നടത്തിയിട്ടുള്ളത്. അത്രയും ഭഗവത്ഗീതയ്ക്ക് പലതരത്തിലും കുറേ പേര് ഭഗവത്ഗീത വിവർത്തനം ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ തെരഞ്ഞെടുക്കുന്നത് ഭഗവത്ഗീത യഥാരൂപമാണ്. അപ്പൊ നമ്മള് ഇസ്കോണിൽ നിന്നാണ് നമുക്ക് ഈ ക്ലാസ്സുകൾ തരുന്നതെന്ന് പറഞ്ഞില്ല. അപ്പൊ ഇസ്കോണിന്റെ സ്ഥാപകാചാര്യനായിട്ടുള്ള ദിവ്യ പൂജ്യ ശ്രീമദ് AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദരുടെ വ്യാഖ്യാനത്തിലുള്ള ഭഗവത്ഗീത യഥാരൂപം, അതാണ് നമ്മൾ പഠിക്കാനായിട്ട് തെരഞ്ഞെടുത്തിരിക്കുന്നത്. അദ്ദേഹം ഇസ്കോണിന്റെ സ്ഥാപകാചാര്യൻ കൂടിയാണ്. ശ്രീല പ്രഭുപാദർ എന്നാണ് അദ്ദേഹത്തെ പറയുന്നത്. അദ്ദേഹത്തിന്റെ ബുക്കാണ് നമ്മൾ പഠിക്കാനായിട്ട് തെരഞ്ഞെടുക്കുന്നത്. അപ്പൊ നമുക്ക് നമ്മളൊരു പുസ്തകം പഠിക്കുന്നതിന് മുന്നേ നമ്മൾ എന്ത് ചെയ്യും? സാധാരണ ഒരു ബുക്ക് മേടിച്ചാൽ ഫസ്റ്റ് തന്നെ നമ്മൾ അതിന്റെ ഓഥറെ കുറിച്ച് നോക്കും, അതിന്റെ അതിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന്, അതിന്റെ ഉള്ളടക്കം നോക്കും. അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ബുക്ക് വായിക്കാൻ തുടങ്ങുന്നത്. അല്ലെങ്കിൽ ആ ബുക്കിന്റെ മഹാത്മ്യം എന്തൊക്കെയാണ് നമ്മൾ അറിയാനായിട്ട് ശ്രമിക്കും, എന്തൊക്കെ പ്രത്യേകതകളാണ് ഈ പുസ്തകം കൊണ്ടുള്ളത്. അപ്പൊ അതേപോലെ തന്നെ നമ്മളപ്പോ ഭഗവത്ഗീത യഥാരൂപം നമ്മളത് പഠിക്കുന്നതിന് മുന്നേ ആ ഗ്രന്ഥകർത്താവിനെ കുറിച്ച് നമുക്ക് നോക്കാം. അത് കഴിഞ്ഞിട്ട് ആ ബുക്കിന്റെ മഹാത്മ്യം എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കിയിട്ട് നമുക്ക് അധ്യായത്തിലേക്ക് കടക്കാം. ഇപ്പൊ 3 ഭാഗമാണ് നമുക്ക് ഇന്ന് പഠിക്കാനുള്ളത്. ഒന്നാമത്തെ ഭാഗം നമ്മള് ശ്രീല പ്രഭുപാദരെ കുറിച്ച് ഒരു 2 മിനിറ്റ് നമുക്ക് അദ്ദേഹം ആരാണ് എന്താന്നൊക്കെ നമുക്ക് പറയാം. അതിനുശേഷം ഭഗവത്ഗീതയുടെ മഹാത്മ്യത്തെ കുറിച്ച് ശ്രീ ശങ്കരാചാര്യർ പറഞ്ഞിരിക്കുന്ന ഭഗവത്ഗീത മഹാത്മ്യത്തെ കുറിച്ച് നമുക്ക് കാണാം. ശേഷം നമുക്ക് അധ്യായത്തിലേക്ക് പോകാം. അപ്പൊ ഫസ്റ്റ് നമ്മള് ശ്രീല പ്രഭുപാദർ എന്ന് പറഞ്ഞാൽ AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ. അദ്ദേഹമാണ് ഇസ്കോണിന്റെ സ്ഥാപകാചാര്യനാണ്. ഇസ്കോൺ എന്ന് പറഞ്ഞാല് അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി എന്നാണത്. അതാണ് ഇസ്കോൺ എന്ന് പറയുന്നതിന് അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി, അതാണ് അതിന്റെ മുഴുവനായിട്ടുള്ള പേര്. ഇദ്ദേഹം കൽക്കട്ടയിലെ ഇദ്ദേഹമാണ് സ്ഥാപിച്ചത്, ഇസ്കോൺ സ്ഥാപിച്ചത്. ഈ ശ്രീല പ്രഭുപാദർ, അതായത് AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ കൽക്കട്ടയിലെ ഒരു വൈഷ്ണവ കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിന്റെ അച്ഛനും അമ്മയും വൈഷ്ണവരായിരുന്നു. അപ്പോ ഭക്തന്മാരായിരുന്നു. അപ്പൊ ഭക്തന്മാരുടെ കുടുംബത്തിൽ ജന്മമെടുത്ത സ്വാഭാവികമായിട്ടും അവിടുത്തെ കുട്ടിയും എങ്ങനെയായിരിക്കും? ഭക്തനായിരിക്കും. അങ്ങനെയായിരിക്കും ആ കുട്ടി വളർന്നു വരുന്നത്. അപ്പൊ ആ കുട്ടിക്ക് ചെറിയ പ്രായത്തിലെ തൊട്ട് തന്നെ ഭക്തിപരമായിട്ടുള്ള കാര്യങ്ങളിൽ താല്പര്യമുള്ള ഒരു കുട്ടിയായിരുന്നു. അങ്ങനെ അദ്ദേഹം വലുതായി അദ്ദേഹത്തിന്റെ ഗുരുവായിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജിനെ കണ്ടുമുട്ടുന്നു. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം വൈദിക വിജ്ഞാനം പ്രചരിപ്പിക്കാനായിട്ട് ഒരു ജീവിതത്തിന്റെ ലക്ഷ്യമായിട്ട്, ഒരു ദൗത്യമായിട്ട് ഏറ്റെടുക്കാണ് ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ. അപ്പൊ അദ്ദേഹം വയസ്സായതിനു ശേഷമാണ്, നമ്മളിപ്പോ ചെറിയ പ്രായത്തിലല്ല, 69ാമത്തെ വയസ്സ്, അത്രയും വയസ്സായതിനു ശേഷമാണ് അദ്ദേഹം ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നത്. അദ്ദേഹത്തിന് തന്റെ ലക്ഷ്യം ഇതല്ല എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അപ്പോഴാണ് അദ്ദേഹം ഇതൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ ആരെ കണ്ടുമുട്ടാണ്? ഗുരുവിനെ, ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജാവിനെ കണ്ടുമുട്ടി. അദ്ദേഹം നിർദ്ദേശിച്ച പ്രകാരം, ആ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരമാണ് വൈദിക വിജ്ഞാനം, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം എല്ലാവർക്കും പകർന്നു കൊടുക്കുന്നത് ജീവിതത്തിന്റെ ലക്ഷ്യമാക്കിയിട്ട് അദ്ദേഹം തെരഞ്ഞെടുക്കുന്നത്. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം തെരഞ്ഞെടുത്ത പുസ്തകം എന്ന് പറയുന്നത് ഭഗവത്ഗീത, ഭാഗവതം പോലുള്ള ഗ്രന്ഥങ്ങളാണ് അദ്ദേഹം തെരഞ്ഞെടുത്തത്. എല്ലാവരിലേക്കും ആ ഭഗവാനെ കുറിച്ചുള്ള അറിവ് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുക. അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി എന്നാണ് പറയുന്നത്. അപ്പൊ അതില് കൃഷ്ണാവബോധം, ഭഗവാനെ കുറിച്ചുള്ള ഒരു അവബോധം എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളതായിരുന്നു ഇദ്ദേഹത്തിന്റെ ലക്ഷ്യം. അദ്ദേഹം അതിൽ വിജയിച്ചു. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം തെരഞ്ഞെടുത്തത് നമ്മുടെ ഇന്ത്യയല്ല, അമേരിക്കൻ ഐക്യനാടുകളാണ് ആദ്യം തെരഞ്ഞെടുത്തത്. കാരണം അമേരിക്കൻ ഐക്യനാടുകളുടെ പ്രത്യേകത എന്താണ്? അവിടെ എന്ന് പറഞ്ഞാല് നമുക്കൊരു സംസ്കാരം ഉണ്ട് അല്ലെ, ഭാരത സംസ്കാരം ഉണ്ട്. പക്ഷെ അവിടെയൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തരത്തിലും എന്താ പറയാ, ഹിപ്പികൾ എന്ന് പറയും, സംസ്കാരം തൊട്ടു പോലും ഇല്ലാത്ത അങ്ങനെയുള്ള വ്യക്തികളെയാണ് അദ്ദേഹം ഇതിനായിട്ട് ആദ്യം തെരഞ്ഞെടുക്കുന്നത്. അവരിലാണ് മാറ്റം വരുത്തുന്നത്, ആദ്യം പരിവർത്തനം ചെയ്തെടുക്കുന്നത് അവരെയാണ്. അവിടെ അദ്ദേഹം വിജയിച്ചു. അതിനുശേഷം അദ്ദേഹം ഇന്ത്യയിലും കുറെ നമ്മൾ പ്രചാരം നടത്തി. പിന്നെ ഇപ്പൊ ഇന്നത്തെ ഒരു അവസ്ഥയിൽ അങ്ങനെ അത് എന്താണ് പറയാ, ഇസ്കോൺ സ്ഥാപിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. 1966 ജൂലൈ മാസത്തിലാണ് അദ്ദേഹം അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി ഇസ്കോൺ സ്ഥാപിക്കാനായിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞത്. മാത്രമല്ല ഇന്ന് നമ്മുടെ ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും, കേരളത്തിൽ നമുക്കറിയാം എല്ലാ ഡിസ്ട്രിക്റ്റിലും എന്ന് പറഞ്ഞോളുണ്ട്.
ഓരോ ഡിസ്ട്രിക്റ്റിലും ഓരോ എന്താ പറയാ നമ്മളെ തൃശ്ശൂര് എന്താ പറയാ ഗുരുവായൂര് തിരുവനന്തപുരം ഇല്ലാത്ത സ്ഥലങ്ങളില്ലല്ലോ, പാലക്കാട്, കണ്ണൂർ, അങ്ങനെ എല്ലാ ഡിസ്ട്രിക്റ്റിലും ചെറിയ ചെറിയ നാമഘട്ടങ്ങളായിട്ടും അങ്ങനെ എല്ലായിടവും ഇപ്പൊ എന്തുണ്ട്, ഇസ്കോണിന്റെ സെന്ററുകൾ ഉണ്ട്. അപ്പൊ നമുക്കിപ്പോ ഒട്ടും പരിചയമില്ലാത്തൊരു മേഖലയാണെന്ന് തോന്നുന്നില്ല. ഇസ്കോൺ എല്ലാവർക്കും ഒരുവിധം അറിയുണ്ടാവും. അറിയാത്തവരുണ്ടോ ക്ലാസ്സിൽ? ഇസ്കോൺ ആദ്യമായിട്ട് കേൾക്കുന്നവരുണ്ടോ? ഉണ്ട്. ഇസ്കോൺ ആദ്യമായിട്ട് കേൾക്കുന്നവരുണ്ടോ? ഹരേ കൃഷ്ണ. ഉറങ്ങിയോ എല്ലാവരും? ആദ്യമായിട്ട് കേൾക്കുന്നുണ്ടോ? ഇസ്കോൺ ആദ്യമായിട്ട് കേൾക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഉണ്ട്, കേട്ടിട്ടുണ്ട്. അപ്പൊ ഇസ്കോൺ എന്ന് പറഞ്ഞ ആദ്യമായിട്ട് കേൾക്കുന്നവരാണെങ്കിൽ ഇസ്കോൺ എന്ന അന്താരാഷ്ട്ര കൃഷ്ണാവബോധ സമിതി എന്നാണ് അതിന്റെ ഫുൾ ഫോം പറയുന്നത്. അപ്പൊ എന്താ പറയണത്, അന്താരാഷ്ട്ര കൃഷ്ണാവബോധം, അത് ഭഗവാനെ കുറിച്ചുള്ള ഒരു ബോധം എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക, അതാണ് അതിന്റെ അർത്ഥം. അപ്പൊ ഇപ്പൊ നമ്മളെ നാട്ടില് ഇപ്പൊ ഗുരുവായൂർ എല്ലാവർക്കും പരിചയമുള്ളവരാണെങ്കിൽ ഗുരുവായൂർ എടുത്ത് പറഞ്ഞു. ഗുരുവായൂർ അമ്പലത്തിന്റെ അടുത്ത് തന്നെ ഇസ്കോണിന്റെ സെന്റർ ഉണ്ട്. പിന്നെ തിരുവനന്തപുരത്തുണ്ട്, തൃശ്ശൂർ കുറെ സെന്ററുകൾ ഉണ്ട്. പിന്നെ വന്നിട്ട് പാലക്കാട്, കണ്ണൂര്, എല്ലാ സ്ഥലങ്ങളിലും, തിരുവല്ല, അങ്ങനെ ഓരോരോ നമ്മളെ ഡിസ്ട്രിക്റ്റിൽ നോക്കിയാലും ഇഷ്ടത്തിന് സെന്ററുകൾ ഉണ്ട്. അപ്പൊ എല്ലാവരുടെ ഹരേ കൃഷ്ണ, എല്ലാവരുടെയും ലക്ഷ്യം ഒന്ന് മാത്രം, എന്താണ്, ഭഗവാനെ കുറിച്ച് എല്ലാവർക്കും അറിയിച്ചു കൊടുക്കുക, ഭക്തി പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് എല്ലാവരുടെയും ഉദ്ദേശം. ഒരേ ഒരു ലക്ഷ്യത്തിലാണ് ഇസ്കോൺ സംഘടന പ്രവർത്തിക്കുന്നത്. എല്ലാവരിലേക്കും ഭഗവത്ഗീത, ഭഗവാന്റെ വാണിയായിട്ടുള്ള ഭഗവത്ഗീത എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഫസ്റ്റത്തെ ലക്ഷ്യം. പിന്നെ നാമം ജപിക്കുക, എല്ലാവരും ഭഗവാന്റെ നാമം ജപിക്കുക. ഇതാണ് എല്ലാ സെന്ററുകളും ലക്ഷ്യമാക്കിയിട്ട് പ്രവർത്തിക്കുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഇദ്ദേഹം സ്ഥാപിച്ചത്, ഇസ്കോൺ എന്ന് പറഞ്ഞൊരു സംഘടന. അത് ഭക്തന്മാരുടെ ഒരു കൂട്ടായ്മയാണത്, ഭക്തന്മാരുടെ ഒരു സംഘടനയാണ്. അവിടെ ഭക്തി മാത്രം, ഭക്തിയെ കുറിച്ച് മാത്രം സംസാരിക്കുന്ന, ഭഗവാനെ കുറിച്ച് മാത്രം പറയുന്ന ഒരു സംഘടന, അതാണ് ഇസ്കോൺ എന്ന് പറയുന്നത്. അപ്പൊ ഇത് നമുക്ക്, ഇദ്ദേഹം അമേരിക്കൻ ഐക്യനാടുകളിലേക്ക് പോകുന്നത് നമ്മുടെ കേരളമായിട്ട് ബന്ധം വരുന്നുണ്ട് ഇദ്ദേഹത്തിന്. കാരണം കൊച്ചി മട്ടാഞ്ചേരി ത്രൂ ആണ് അദ്ദേഹം പോകുന്നത്. അതുകൊണ്ട് കൊച്ചിയിൽ ഒരു ശിലാഫലകം സ്ഥാപിച്ചിട്ടുണ്ട് അദ്ദേഹത്തിന്റെ പേരില്. ഒരു ശിലാഫലകം അദ്ദേഹം അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അവിടെ എന്നാണ് പറയുന്നത്, ഓഗസ്റ്റ് 22, 1965 അവിടെ ഒരു ശിലാഫലകം സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് രാധാ ഗോവിന്ദ്, നമ്മുടെ ഇസ്കോൺ മംഗലാപുരത്തുള്ള അമ്പലത്തിലെ വിഗ്രഹമാണ് പ്രതിഷ്ഠ ചെയ്തിരിക്കുന്നത്. ഇത് അമ്പലത്തിന്റെ അഡ്രസ്സാണ്. അദ്ദേഹം അവിടുത്തെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ഈ ഏറ്റവും താഴെ കാണുന്ന സന്യാസി പ്രഭുവാണ്, നാമനിഷ്ഠദാസ് പ്രഭുജി എന്ന് പറയും. അദ്ദേഹം കാൺപൂർ IIT ഹോൾഡർ ആണ്. അവിടുന്ന് IIT പാസ് ഔട്ട് ആയ വ്യക്തിയാണ്, സന്യാസിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഗുരുവാണ് അതിന്റെ രണ്ടാമത്തെ നമ്മൾ കാണുന്ന ജയപതാക സ്വാമി മഹാരാജ്, അദ്ദേഹത്തിന്റെ ഗുരുവാണ് നമ്മളിപ്പോ പറഞ്ഞ ശ്രീല പ്രഭുപാദർ, AC ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ. അപ്പൊ നമ്മളൊരു ഗുരുപരമ്പരയിലൂടെയാണ് നമ്മൾ ഇതൊക്കെ പകർന്നു പോകുന്നത്. അപ്പോ പിന്നെ ഇവരെ പോലുള്ള സന്യാസിമാര് തരുന്ന നിർദ്ദേശപ്രകാരമാണ് നമുക്ക് ഈ ക്ലാസ്സുകളും ഇതൊക്കെ സംഘടിപ്പിക്കുന്നതും ചെയ്യുന്നതും ഒക്കെ ഇവരാണ്. കാരണം ഇവരുടെ ലക്ഷ്യം എന്താണ്, എല്ലാവരിലേക്കും ഭഗവാനെ കുറിച്ച് ഉള്ള ഒരു ബോധം എത്തിക്കുക എന്നുള്ളതാണ് എല്ലാവരുടെയും ലക്ഷ്യം. യാതൊരുവിധ ത്തിലുള്ള നമ്മള് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളൊന്നുമില്ല. ഇപ്പൊ സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ഗുണം ഉണ്ടാവാനോ അങ്ങനെയൊന്നും ചിന്തിക്കാതെ എത്രമാത്രം ചിന്തിക്കുന്നുള്ളൂ, ഭഗവാനെ കുറിച്ച് എല്ലാവരെയും അറിയിക്കുക, ഭക്തി എല്ലാവരിലേക്കും എത്തിക്കുക എന്ന് മാത്രമാണ് ഇതിന്റെ ലക്ഷ്യം, ഈ ഒരു സംഘടനയുടെ ലക്ഷ്യം. അപ്പൊ നമ്മളിപ്പോ ചിന്തിക്കും, നമ്മൾ പറഞ്ഞില്ലേ ഭഗവത്ഗീത യഥാരൂപമാണ് നമ്മൾ പഠിക്കാനായിട്ട് എടുക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾ ഭഗവത്ഗീത യഥാരൂപം തിരഞ്ഞെടുക്കുന്നത്? അപ്പൊ അതിനുള്ള ഉത്തരാണ് നമ്മൾ പറയുന്നത്. നമ്മളിവിടെ ഒരു പിക്ചർ കാണുന്നുണ്ടാവും അല്ലെ, ഒരു പരമ്പരയാണ്, ഗുരുപരമ്പരയാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പൊ നമ്മള് ഭഗവത്ഗീത യഥാരൂപത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല്, ഭഗവാൻ കൃഷ്ണൻ പറഞ്ഞിട്ടുള്ള വാക്കുകള് യാതൊരു കലർപ്പുമില്ലാതെ ഭഗവാന്റെ നേരിട്ടുള്ള ആ ഗുരുശിഷ്യ പരമ്പരയിലൂടെ, ആ ഗുരുക്കന്മാരിലൂടെ, നേരിട്ടുള്ള ആ ഗുരുപരമ്പരയിലൂടെ, ഗുരുക്കന്മാരിലൂടെ നമുക്ക് യാതൊരു തരത്തിലുള്ള കൂട്ടിച്ചേർക്കലോ കുറയ്ക്കലോ ഒന്നുമില്ലാതെ നമ്മളിലേക്ക് എത്തിച്ചു തരാം. അതൊരു ഭക്തിയിലൂടെ നമുക്ക് എത്തിച്ചു തരാന്നുള്ളതാണ് എന്തിന്റെ പ്രത്യേകത, ഭഗവത്ഗീത യഥാരൂപത്തിന്റെ പ്രത്യേകത. അപ്പൊ ഭഗവാന്റെ ആശയങ്ങൾ എന്താണോ അത് അതേപടി നമുക്ക് മനസ്സിലാക്കാനായിട്ട്, ഗ്രഹിക്കാനും ഭഗവത്ഗീത യഥാരൂപത്തിലൂടെ നമുക്ക് സാധിക്കും. അതാണ് ആ യഥാരൂപത്തിന്റെ പ്രത്യേകത. നിങ്ങൾക്ക് അത് പോകെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോ
എന്തുകൊണ്ട് യഥാരൂപം എന്നുള്ളതിനൊരു ഉത്തരം നമുക്ക് കിട്ടി. ഇനി അടുത്തത് നമ്മൾ നമ്മൾ ഫോളോ ചെയ്യുന്ന ഒരു പരമ്പരയുണ്ട്. 4 തരത്തിലുള്ള പരമ്പരകളാണ് വൈഷ്ണവ പരമ്പര. വൈഷ്ണവർ എന്ന് പറഞ്ഞാല് ഭഗവാൻ വിഷ്ണുവിനെ ആരാധിക്കുന്നവര്, കൃഷ്ണൻ ആരാധിക്കുന്നവരെയാണ് വൈഷ്ണവർ എന്ന് പറയുന്നത്. അപ്പൊ ആ വിഷ്ണുവിന്റെ അല്ലെങ്കിൽ വൈഷ്ണവ പരമ്പരകൾ 4 തരത്തിൽ നമുക്ക് പറയാം. ഒന്ന് ശ്രീ സമ്പ്രദായം, ശ്രീ സമ്പ്രദായം. രണ്ടാമത്തത് രുദ്ര സമ്പ്രദായം. മൂന്നാമത്തത് ബ്രഹ്മ സമ്പ്രദായം. നാലാമത്തത് കുമാര സമ്പ്രദായം. 4 സമ്പ്രദായങ്ങളുണ്ട്. ശ്രീ സമ്പ്രദായം, പിന്നെ വന്നിട്ട് രുദ്ര സമ്പ്രദായം, പിന്നെ വന്നിട്ട് കുമാര സമ്പ്രദായം, ബ്രഹ്മ സമ്പ്രദായം, നാലാമത്തത് കുമാര സമ്പ്രദായം. ഇതില് ഈ 4 സമ്പ്രദായത്തിന്റെ ലക്ഷ്യം എന്താണ്? ഇത് 4 തരത്തിലുള്ളതെന്ന് മാത്രമേ ഉള്ളൂ. ശ്രീ സമ്പ്രദായം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ലക്ഷ്മി ദേവിയിൽ നിന്ന് ആരംഭിക്കുന്നത്, രുദ്ര സമ്പ്രദായം മഹാദേവനിൽ നിന്ന് ആരംഭിക്കുന്നത്, പിന്നെ വന്നിട്ട് കുമാര സമ്പ്രദായം 4 കുമാരന്മാരിൽ നിന്ന്, ബ്രഹ്മാവിന്റെ 4 മാനസപുത്രന്മാരിൽ നിന്ന് ആരംഭിക്കുന്നത്, ബ്രഹ്മ സമ്പ്രദായം ബ്രഹ്മാവിൽ നിന്ന് തുടങ്ങുന്നത്. ഈ 4 സമ്പ്രദായത്തിന്റെ ലക്ഷ്യം ഭഗവാനെ കുറിച്ച് എല്ലാവരിലേക്കും എത്തിക്കുക, ഭക്തി പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് എല്ലാത്തിന്റെ ലക്ഷ്യം. 4 സമ്പ്രദായത്തിന്റെ ലക്ഷ്യം കേട്ടില്ല മാതാജി? ഹരേ കൃഷ്ണ മാതാജി. മൂന്നാമത് പറഞ്ഞില്ലേ ബ്രഹ്മസമ്പ്രദായം? കുമാര സമ്പ്രദായം. കുമാര സമ്പ്രദായം എങ്ങനെയാണ്? 4 കുമാരന്മാരുടെ, സനന്ദൻ, സനാതന, സനൽ കുമാരന്മാർ. 4 കുമാരന്മാര് ബ്രഹ്മാവിന്റെ മാനസപുത്രന്മാരാണ് അവർ. 4 കുമാരന്മാര്. ആ 4 കുമാരന്മാരിലൂടെ തുടങ്ങിയ സമ്പ്രദായമാണ് എന്ത്? കുമാര സമ്പ്രദായം. ഇത് ഓരോരോ ഭാഗങ്ങളിലാണ് ഇത് പ്രചാരിച്ചിരിക്കുന്നത്. ഇപ്പോ ഈ ബ്രഹ്മസമ്പ്രദായം എന്ന് പറയുന്നത് നമ്മളെ കൽക്കട്ട ആ ഭാഗത്തൊക്കെ കൂടുതൽ പ്രചാരമുള്ളത് ഈ സമ്പ്രദായമാണ്. ശ്രീ സമ്പ്രദായം തമിഴ്നാട് ഭാഗത്തൊക്കെ അതാണ് കൂടുതൽ വരുന്നത്. അങ്ങനെ ഓരോരോ ഭാഗത്ത് ഓരോരോ സമ്പ്രദായങ്ങൾ. പക്ഷെ ഇതിന്റെ എല്ലാത്തിന്റെ മെയിൻ ലക്ഷ്യം എന്താണ്? ഭക്തി പ്രചരിപ്പിക്കുക, ഭഗവാനെ കുറിച്ച് എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളതാണ് ഈ 4 സമ്പ്രദായത്തിന്റെ ലക്ഷ്യം. പക്ഷെ നമ്മൾ ഇസ്കോൺ ഫോളോ ചെയ്യുന്നത് ബ്രഹ്മ സമ്പ്രദായമാണ്. ബ്രഹ്മ മധ്വ ഗൗഡീയ പരമ്പര എന്ന് പറയും. ബ്രഹ്മാവ്, പിന്നെ മധ്വാചാര്യര്, മധ്വാചാര്യരാണ് ഇതിനൊക്കെ ഒരു സിസ്റ്റം ആക്കി തന്നത്. മധ്വാചാര്യര്, പിന്നെ ഗൗഡീയ പരമ്പര എന്ന് പറയുന്നത്. പിന്നെ അതിനുശേഷം നമ്മളെ 22ാമത്തെ ആചാര്യനായിട്ട് ചൈതന്യ മഹാപ്രഭു വന്നു. അദ്ദേഹം നമുക്ക് നാമജപം, നാമസങ്കീർത്തനത്തെ കുറിച്ചൊക്കെ പറഞ്ഞു. അതൊക്കെ കൂടി അതുകൊണ്ടാണ് ബ്രഹ്മ മധ്വ ഗൗഡീയ പരമ്പര എന്ന് അതിന്റെ പേര് പറയുന്നത്. അങ്ങനെ 4 തരത്തിലുള്ള സമ്പ്രദായങ്ങളാണ് നിലവിലുള്ളത്. ഇസ്കോൺ ഫോളോ ചെയ്യുന്നത് ബ്രഹ്മമത്വ ഗൗഡീയ പരമ്പരയാണെന്ന് മാത്രം. അപ്പൊ നമ്മൾ ഈ ഒരു ജ്ഞാനം, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു പരമ്പരയിലൂടെ ആയിരിക്കണം, ഒരു ഗുരു പരമ്പരയിലൂടെ. ആ പരമ്പരയിൽ നിന്ന വ്യക്തികളിൽ നിന്നായിരിക്കണം നമ്മൾ എന്ത് മനസ്സിലാക്കേണ്ടത്? ഭഗവാൻ പറഞ്ഞു തരുന്ന ഇത്തരത്തിലുള്ള ജ്ഞാനങ്ങൾ, വൈദിക ഗ്രന്ഥങ്ങൾ, ശാസ്ത്ര ഗ്രന്ഥങ്ങളെല്ലാം മനസ്സിലാക്കേണ്ടത് എപ്പോഴും ഒരു ഗുരു പരമ്പരയിലൂടെ വരുന്ന വ്യക്തികളിൽ നിന്നായിരിക്കണം നമ്മളത് മനസ്സിലാക്കേണ്ടത്. എങ്കിൽ മാത്രമേ ശരിയായ രീതിയിൽ അതിന്റെ ലക്ഷ്യം നമുക്ക് ഈ ശാസ്ത്രങ്ങളും നമ്മളെല്ലാം പഠിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾ ഈ ശരിക്കും പറഞ്ഞ നമ്മളെ ഗ്രന്ഥങ്ങളും ശാസ്ത്രങ്ങളൊക്കെ അറിയുന്നത് നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ഇതൊക്കെ മനസ്സിലാക്കുന്നത്? അറിയാവോ എന്തിനാ നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കുന്നത്? അറിയാവോ? എല്ലാ വേദങ്ങളും ഇതിന്റെയൊക്കെ ലക്ഷ്യം എന്താണെന്ന് അറിയാവോ? ഇല്ല. അതായത് ഇതിന്റെ എല്ലാത്തിന്റെ ലക്ഷ്യം നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാന്നുള്ളതാണ്. എല്ലാത്തിന്റെയും, എല്ലാ ശാസ്ത്രങ്ങളും എല്ലാ ഗ്രന്ഥങ്ങളും ഇതിന്റെ ഒക്കെ ലക്ഷ്യം ഭഗവാനെ കുറിച്ച് അറിയണം. നമ്മള് ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്താണ്, നമ്മൾ എന്തിനാണ് ഇതൊക്കെ ചെയ്യേണ്ടത് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കി തരണം. അത് എങ്ങനെ ചെയ്യണം എന്നൊക്കെ നമുക്ക് എന്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും? ഈ ശാസ്ത്രങ്ങളിലൂടെ, വേദങ്ങളിലൂടെ ഒക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുന്നത്? സാക്ഷാത്കാരം നേടാം. അതാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം. നമുക്ക് പോകെ പോകെ മനസ്സിലാവും എന്താന്നുള്ളത്. അപ്പൊ നമുക്കത് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ അത് അറിയണമെങ്കിൽ എന്ത് വേണം? ആ ഗുരു പരമ്പരയിലൂടെ വന്ന വ്യക്തികളിൽ നിന്നാണ് നമുക്കത് ശരിയായ രീതിയിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. കാരണം ഒരു ഭക്തനാണ് ഭക്തിയെ കുറിച്ച് പറഞ്ഞു തരാൻ പറ്റുക, അല്ലെ? ഒരു ഭക്തിയെ കുറിച്ച് അറിയാത്തൊരു വ്യക്തിക്ക് ഒരിക്കലും എന്തറിയില്ല, ഒരു ഭക്തി എന്താണെന്ന് പറഞ്ഞു തരാൻ നമുക്ക് സാധിക്കില്ല, അല്ലെ? പക്ഷെ ഒരു ഭക്തനോട് ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഭക്തി ചെയ്യാന്നുള്ളത് നമുക്ക് കറക്റ്റ് ആയിട്ട് പറഞ്ഞു തരാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് നമ്മൾ എപ്പോഴും എന്ത് വേണം? ഒരു ഗുരു പരമ്പരയിൽ നിന്ന് വന്ന വ്യക്തികളിൽ നിന്നായിരിക്കണം ഈ ശാസ്ത്ര ഗ്രന്ഥങ്ങൾ നമ്മൾ പഠിക്കാനായിട്ട് തുടങ്ങേണ്ടത്. ഇതുവരെ പറഞ്ഞത് മനസ്സിലായോ എല്ലാവർക്കും? സ്പീഡ് ഓക്കെ ആണോ?
അപ്പോ ഇനി ഭഗവത്ഗീത പഠിതാവിന്റെ യോഗ്യതകൾ. ഒരു ഭഗവത്ഗീത പഠിക്കുന്ന വ്യക്തിക്ക് വേണ്ട യോഗ്യതകൾ എന്തൊക്കെയാണെന്ന് പറയുന്നത്, അർജുനൻ ഭക്തനാണ്, ഭഗവാന്റെ ശിഷ്യനാണ്, ഉറ്റമിത്രമാണ്. അതുകൊണ്ട് ഭഗവത്ഗീത അദ്ദേഹത്തിന് ഉപദേശിക്കപ്പെട്ടത്. അപ്പൊ അതുകൊണ്ട് അർജുനന് സമാനമായ ഗുണങ്ങളുള്ള ഒരാൾക്കാണ് ഭഗവത്ഗീത നന്നായി ഗ്രഹിക്കാൻ കഴിയുക. അപ്പൊ അർജുനൻ എന്തുകൊണ്ടാണ് ഭഗവാൻ ഭഗവത്ഗീത പഠിക്കാനായിട്ട് കൊടുത്തത്, അർജുനന് ഭഗവാൻ ഉപദേശിച്ചു കൊടുത്തത്? അർജുനൻ ഭഗവാന്റെ ഭക്തനാണ്, ശിഷ്യനാണ്, ഉറ്റമിത്രമാണ്. അപ്പൊ നമുക്ക് ഓരോരുത്തർക്കും വേണ്ട യോഗ്യത എന്ന് പറഞ്ഞാൽ നമ്മൾ ഭഗവാന്റെ ഭക്തനായിരിക്കണം, ശിഷ്യനായിരിക്കണം, ഉറ്റമിത്രമായിരിക്കണം. അതായത് ഒരു ഭക്തൻ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? എപ്പോഴും ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന, എന്തൊരു പ്രവൃത്തിയും ഭഗവാന് വേണ്ടി മാത്രം ചെയ്യുന്ന ഒരു വ്യക്തി. അതായത് നമ്മള് എപ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ളവരാണ് ആര്? ഭക്തന്മാര്. ശിഷ്യൻ എന്ന് പറഞ്ഞാലോ ഭഗവാന്റെ വിശ്വാസം ഉണ്ടായിരിക്കും. ശിഷ്യൻ എപ്പോഴും ഗുരുവിനെ വിശ്വസിക്കുന്ന വ്യക്തിയാണ് അല്ലെ. ഗുരുവിനെ വിശ്വസിക്കാത്ത ഒരിക്കലും ശിഷ്യനാവാൻ പറ്റില്ല. അപ്പൊ നമുക്ക് എന്ത് വേണം? ഭഗവാന്റെ വാക്കുകളിൽ വിശ്വാസം ഉണ്ടായിരിക്കണം. ഉറ്റമിത്രം എന്ന് പറഞ്ഞാലോ നമ്മളെ സന്തോഷവും സങ്കടവും ഒക്കെ പങ്കിടുന്നത് ആരായിട്ടാണ്? നമ്മള് മിത്രമായിട്ടാണ്. അതേപോലെ നമ്മൾ ഇതേ രീതിയിലായിരിക്കണം നമ്മൾ ആരെ കാണേണ്ടത്? ഭഗവാനെ കാണേണ്ടത്. ഒരു ഭക്തൻ നമ്മള് ഭഗവാന്റെ ഭക്തനായിരിക്കണം, ശിഷ്യനായിരിക്കണം, മിത്രമായിരിക്കണം. അപ്പൊ നമുക്ക് എന്ത് സാധിക്കും? ഭഗവത്ഗീത ഗ്രഹിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഭഗവത്ഗീത നമ്മൾ സ്വീകരിക്കേണ്ടത് ഭഗവത്ഗീത ഉപദേശകന്റെ നിർദ്ദേശപ്രകാരമാണ്. അപ്പൊ ഭഗവത്ഗീത ഉപദേശിച്ചത് ആരാണ്? ഭഗവത്ഗീത ഉപദേശിച്ചത് ഭഗവാൻ കൃഷ്ണനാണ്. ഭഗവത്ഗീത ഉപദേശിച്ചത് അത് അർജുനനാണ് ഭഗവാൻ ഉപദേശിച്ചത്. അപ്പൊ ഭഗവാൻ എന്താണോ പറഞ്ഞിരിക്കുന്നത് അത് അതേപടി നമ്മൾ സ്വീകരിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കണം. അപ്പൊ അതിനിവിടെ ഒരു ഉദാഹരണം പറയുന്നത്, നമ്മളിപ്പോ സുഖമില്ലാതെ വന്നു കഴിഞ്ഞാൽ ഡോക്ടറെ അടുത്ത് പോയിട്ട് നമ്മള് മരുന്ന്, ഡോക്ടർ പ്രിസ്ക്രിപ്ഷൻ എഴുതും നമുക്ക്. അപ്പൊ നമുക്കത് നമ്മളെ ഇഷ്ടത്തിന് നമ്മൾ ആ മരുന്ന് കഴിച്ച് നമ്മുടെ അസുഖം മാറില്ല. അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലുള്ളവരുടെ, സുഹൃത്തുക്കളുടെ നിർദ്ദേശാനുസരണം കഴിച്ചാലും നമ്മുടെ അസുഖം മാറില്ല. നമ്മൾ എന്ത് ചെയ്യണം? ഡോക്ടർ പറഞ്ഞ പ്രകാരം കഴിച്ചാലേ നമ്മുടെ അസുഖങ്ങൾ മാറുള്ളൂ. അതേപോലെ ഭഗവത്ഗീത നമ്മള് ഭഗവത്ഗീത നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാൻ എന്താണോ പറഞ്ഞിരിക്കുന്നത് അതേപടി ഭഗവാന്റെ ഉപദേശം അതേപടി നമ്മൾ സ്വീകരിച്ചാലാണ് നമുക്ക് ഭഗവത്ഗീത നമുക്ക് ഭഗവത്ഗീത നമുക്ക് എന്ത് സാധിക്കുള്ളൂ? നമ്മുടെ ജീവിതത്തിൽ പല മാറ്റങ്ങൾ വരുത്താനായിട്ട് ഭഗവത്ഗീത കൊണ്ട് സാധിക്കും നമ്മൾ പറഞ്ഞു അല്ലെ. അപ്പൊ അത് നമുക്ക് സാധിക്കണമെങ്കിൽ എന്ത് വേണം? ഭഗവത്ഗീത നിർദ്ദേശങ്ങൾ, ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അതേപടി നമ്മൾ സ്വീകരിച്ചാലാണ് അത് സാധിക്കുന്നത്. ഭഗവത്ഗീത മനുഷ്യ ജീവിതത്തിന്റെ ഒരു ലൈഫ് മാനുവലാണ്. അപ്പൊ ഭഗവത്ഗീത എന്ന് പറയുന്നത് മനുഷ്യ ജീവിതത്തിലെ ഒരു ലൈഫ് മാനുവലാണ് ഭഗവത്ഗീത. അതായത് നമ്മളിപ്പോ ഒരു വസ്തു മാർക്കറ്റിൽ നിന്ന് മേടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത് ഉപയോഗിക്കാൻ അറിയില്ലെങ്കിൽ നമുക്ക് അതിന്റെ ഒപ്പം എന്തുണ്ടാവും? ഒരു യൂസർ മാനുവൽ ഉണ്ടാവും. അപ്പൊ നമ്മൾ അത് വെച്ചിട്ട് അത് ഉപയോഗിക്കുന്ന എങ്ങനെയാണെന്ന് നോക്കും, അതിനുശേഷം നമ്മൾ പ്രവർത്തിപ്പിക്കും. അതേപോലെ തന്നെയാണ് ഭഗവത്ഗീത. കാരണം നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വന്ന് ജന്മം എടുത്തു, നമ്മൾ മനുഷ്യനായിട്ട് ഒരു ജന്മം എടുത്താൽ എങ്ങനെ ജീവിക്കണം, എന്ത് ചെയ്യണം എന്നൊന്നും നമുക്കറിയില്ല. നമ്മളെ മുന്നിലുള്ളവർ ജീവിക്കുന്ന പോലെ നമ്മൾ ജീവിച്ചു പോകണം. പക്ഷെ നമുക്കൊരു സിസ്റ്റം ഉണ്ട്, നമുക്കൊരു നിയമങ്ങളുണ്ട്. ഇതൊന്നും നമുക്ക് മനസ്സിലാവാത്തത് കൊണ്ട് നമ്മൾ എന്താ ചെയ്യണത്? നമ്മുടെ പൂർവികന്മാർ അല്ലെങ്കിൽ നമ്മുടെ മുന്നിലുള്ളവർ എങ്ങനെയൊക്കെയാണ് ജീവിച്ചു പോയത് അതേപോലെ നമ്മൾ ജീവിച്ചു. പക്ഷെ ശരിക്കും നമുക്ക് എന്താണ്? നമ്മൾ മനുഷ്യനായിട്ട് ഒരു ജന്മം എടുത്തു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയൊക്കെ, നമ്മൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല, നമ്മൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നെല്ലാം നമുക്ക് എന്തിനും കൂടെ ഉത്തരം തരുന്നുണ്ട് ഭഗവത്ഗീതയിലൂടെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഭഗവത്ഗീത എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ച് പറഞ്ഞാൽ അവരുടെ ലൈഫ് മാനുവൽ ആണെന്ന് പറയാം. ജീവിതത്തിന്റെ ലൈഫ് മാനുവൽ ആണ് എന്ത്? ഭഗവത്ഗീത എന്ന് പറയുന്നത്. അപ്പൊ ഒരു മനുഷ്യനെ സംബന്ധിച്ച് അത്ര പ്രധാനപ്പെട്ട ഒരു പുസ്തകമാണ് എന്ത്? ഭഗവത്ഗീത എന്ന് പറയുന്നത്. ഭഗവത്ഗീതയില് 18 അധ്യായങ്ങളാണുള്ളത്. ആകെ 18 അധ്യായങ്ങളാണ് ഭഗവത്ഗീതയിലുള്ളത്. 700 ശ്ലോകങ്ങൾ. ഈ 18 അധ്യായത്തിലും കൂടിയിട്ട് 700 ശ്ലോകങ്ങളുണ്ട്. അതിൽ ആദ്യത്തെ 6 അധ്യായങ്ങൾ, 1 മുതൽ 6 വരെയുള്ള അധ്യായങ്ങൾ കർമ്മയോഗം എന്ന് പറയും. 7 മുതൽ 12 വരെയുള്ള അധ്യായങ്ങൾ ഭക്തിയോഗം എന്ന് പറയും. 13 മുതൽ 18 വരെയുള്ള അധ്യായങ്ങൾ ജ്ഞാനയോഗത്തിൽ ഉൾപ്പെടും. അപ്പൊ 3 ഭാഗങ്ങളായിട്ടാണ് ഭഗവത്ഗീത തിരിച്ചിരിക്കുന്നത്. ആകെ 18 അധ്യായങ്ങൾ, 700 ശ്ലോകങ്ങൾ. 1 മുതൽ 6 വരെയുള്ള അധ്യായം കർമ്മയോഗം, 7 മുതൽ 12 വരെയുള്ള അധ്യായം ഭക്തിയോഗം, 13 മുതൽ 18 വരെയുള്ള അധ്യായം ജ്ഞാനയോഗം. അപ്പൊ അതിനെ 3 ഭാഗങ്ങളാക്കിയിട്ട് തിരിച്ചു. കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം. ക്ലിയർ ആയോ? 1 മുതൽ 6 വരെയുള്ള അധ്യായം കർമ്മയോഗ 7 മുതൽ 12
ഭക്തിയോഗം, യോഗം, 13 ജ്ഞാനയോഗം. 3 ഭാഗങ്ങളായിട്ട് ഭഗവത്ഗീതയെ തിരിച്ചിരിക്കുന്നു. ഇനി ഭഗവത്ഗീത എത്രയും പ്രധാനപ്പെട്ട അത്രയും വാല്യുബിൾ ആയിട്ടുള്ള ബുക്കാണെന്ന് നമുക്ക് മനസ്സിലാക്കി തരാനായിട്ട് അത് സൂര്യനോടാണ് താരതമ്യപ്പെടുത്തി പറയുന്നത്. അതായത് മറ്റുള്ള ഗ്രന്ഥങ്ങള് ഇപ്പൊ നമുക്ക് ഈ ടോർച്ചിന്റെ വെളിച്ചം നമുക്കറിയാം എന്താണ്, ഒരു ടോർച്ച് അടിച്ചു കഴിഞ്ഞാൽ അതിന്റെ കുറച്ചു ഭാഗം മാത്രമേ നമുക്ക് അത് പ്രകാശം തരുള്ളൂ അല്ലെ. അതേപോലെയാണ് മറ്റുള്ള ഗ്രന്ഥങ്ങൾ. പക്ഷെ ഭഗവത്ഗീത സൂര്യനെ പോലെയാണ്. അതായത് സൂര്യൻ നക്കി പ്രപഞ്ചം മുഴുവൻ പ്രകാശിപ്പിക്കാൻ സൂര്യനെ കൊണ്ട് സാധിക്കും. അതേപോലെയാണ് ഭഗവത്ഗീത. നമ്മുടെ ജീവിതം മുഴുവൻ പ്രകാശിപ്പിക്കാനായിട്ട് എന്തുകൊണ്ട് സാധിക്കും? ഭഗവത്ഗീത കൊണ്ട്, ഈ ഒരൊറ്റ ഗ്രന്ഥം കൊണ്ട് സാധിക്കും. അത്രയും വിശേഷപ്പെട്ട പുസ്തകമാണ് എന്ത് ഭഗവത്ഗീത എന്ന് പറയുന്നത്. ഈ ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങൾ 5 കാര്യങ്ങളാണ് മെയിൻ ആയിട്ട് ഭഗവത്ഗീതയിൽ പറയുന്നത്. ഒന്ന് ഈശ്വരനെ കുറിച്ച്, ജീവാത്മാവിനെ കുറിച്ച്, ഭൗതിക പ്രകൃതിയെ കുറിച്ച്, കാലത്തെ കുറിച്ച്, കർമ്മത്തെ കുറിച്ച്. അപ്പൊ 5 വിഷയങ്ങളാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഭഗവത്ഗീതയിൽ പറയുന്നത്. ഒന്ന് ഈശ്വരൻ എന്ന് പറഞ്ഞാല് പരമാത്മാവ്, അതായത് ഭഗവാൻ, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനെ കുറിച്ച്. രണ്ടാമത്തത് ജീവാത്മാവ് എന്ന് പറഞ്ഞാല് നമ്മൾ തന്നെയാണ്, ആത്മാവിനെയാണ് ജീവാത്മാവ് എന്ന് പറയുന്നത്. ആ ആത്മാക്കൾ എന്ന് വെച്ചാല് നമ്മളെ കുറിച്ച് പറയുന്നു. രണ്ടാമത്തത് ഭൗതിക പ്രകൃതിയെ കുറിച്ച്. ഭൗതിക പ്രകൃതി എന്ന് വെച്ചാൽ ഈ പ്രപഞ്ചം, ഈ നമ്മൾ നിൽക്കുന്ന ഈ പ്രപഞ്ചത്തെ കുറിച്ച് പറയുന്നു. കാലം എന്ന് പറഞ്ഞാല് നമ്മൾ ഈ പ്രപഞ്ചത്തില് നിൽക്കുന്ന കാലയളവ്, നമ്മൾ എത്ര വർഷമാണ് നമ്മൾ ഈ പ്രപഞ്ചത്തിൽ ജീവിക്കുന്നത്, ആ കാലയളവിനാണ് കാലം എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ നമ്മൾ ജീവിക്കുന്ന ആ പീരീഡ്, നമ്മൾ ചിലപ്പോ 50 വർഷമാവാം, 60 വർഷമാവാം, ചിലപ്പോ 100 വയസ്സ് വരെ ആവാം. എത്ര വയസ്സ് വരെ, എത്ര വർഷമാണ് നമ്മൾ ഇവിടെ ജീവിക്കുന്നത്, ആ കാലയളവിനെയാണ് എന്ത് പറയുന്നത്? കാലം എന്ന് പറയുന്നത്. പിന്നെ കർമ്മം, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി, അതാണ് കർമ്മം എന്ന് പറയുന്നത്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി, അതാണ് 5 കാര്യങ്ങള്: ഈശ്വരൻ, ജീവാത്മാവ്, ഭൗതിക പ്രകൃതി, കാലം, കർമ്മം. ഈ 5 കാര്യങ്ങളാണ് എന്തിൽ ചർച്ച ചെയ്യപ്പെടുന്നത്? ഈ ഭഗവത്ഗീതയില് ചർച്ച ചെയ്യപ്പെടുന്നത്. ഇതുവരെ പറഞ്ഞത് മനസ്സിലായോ? മനസ്സിലായി. അപ്പൊ നമ്മളിപ്പോ 2 ഭാഗം കണ്ടു. ഒന്ന് നമ്മള് ഗ്രന്ഥകർത്താവിനെ കുറിച്ച്, ശ്രീല പ്രഭുപാദരെ കുറിച്ച് ജസ്റ്റ് ഒന്ന് നമ്മൾ പറഞ്ഞു. അതിനുശേഷം ഇപ്പൊ ഭഗവത്ഗീതയിലെ ജനറൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു, ഭഗവത്ഗീത ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങൾ പറഞ്ഞു. ഇനി നമ്മൾ അടുത്തത് ഭഗവത്ഗീത മഹാത്മ്യത്തെ കുറിച്ച് പറയാൻ പോവുകയാണ്. ഇത് ആരാണ് രചിച്ചത്? ശങ്കരാചാര്യരാണ് രചിച്ചത്. 7 ശ്ലോകങ്ങളാണ് ഇതിലുള്ളത്. ഒന്നാമത്തത് ഗീതാശാസ്ത്രമിതം പുണ്യം യപ്പടേ പ്രയത പുമാൻ വിഷ്ണു പദമവാപ്നോതി ഭയശോകാദിവർജിതഃ. ഭഗവത്ഗീത ഒരു അതീന്ദ്രിയ സാഹിത്യമാണ്. അത് വളരെ ശ്രദ്ധയോടുകൂടി വായിക്കണം. ഗീതാശാസ്ത്രമിതം പുണ്യം യപ്പടേ പ്രയത പുമാൻ. ഭഗവത്ഗീതയുടെ നിർദ്ദേശങ്ങൾ വേണ്ടവണ്ണം പിന്തുടരുന്നവർ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നും വിമുക്തരാകും. ഭയശോകാദിവർജിതഃ. എല്ലാ ഭയങ്ങളിൽ നിന്നും വിമുക്തരാകും. അടുത്ത ജന്മം ആത്മീയ ജീവിതം കൈവരിക്കുകയും ചെയ്യും. അപ്പൊ ഭഗവത്ഗീത ഫസ്റ്റത്തെ മഹാത്മ്യത്തിൽ തന്നെ പറയുന്നത് എന്താണ്? ഇത് ഒരു അതീന്ദ്രിയമായ സാഹിത്യമാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറത്ത് മനസ്സിലാക്കേണ്ട ഒരു സാഹിത്യമാണ് എന്ത്? ഭഗവത്ഗീത. അപ്പൊ നമ്മളിപ്പോ എത്ര പഠിച്ചാലും നമുക്ക് ഇത് 100% പഠിക്കാൻ നമുക്ക് സാധിക്കില്ല. കാരണം ഇത് ഭഗവാന്റെ വാണിയാണ്. അപ്പൊ അത് നമുക്ക് കുറെയൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നല്ലാതെ 100% നമുക്ക് ഭഗവത്ഗീത മനസ്സിലാക്കാനായിട്ട് ഒരിക്കലും സാധിക്കില്ല. പക്ഷെ നമ്മൾ ഇതെന്ത് ചെയ്യണം? ശ്രദ്ധയോടുകൂടി വായിക്കണം. അപ്പൊ എന്താ സംഭവിക്കുന്നത്? അത് നമ്മളെ വായിച്ചുകൊണ്ടിരിക്കുമ്പോ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ദുരിതങ്ങളിൽ നിന്നും ഉത്കണ്ഠകളിൽ നിന്നും നമുക്ക് മുക്തി നേടാനും ഭയത്തിൽ നിന്നും വിമുക്തനാകാനും നമുക്ക് സാധിക്കും. ഭഗവത്ഗീത നമ്മുടെ എല്ലാ ദുരിതങ്ങളിൽ നിന്നും, നമുക്ക് ഉണ്ടാകുന്ന ദുരിതങ്ങളിൽ നിന്നും, ഉത്കണ്ഠ, നമ്മുടെ എല്ലാവരും പ്രോബ്ലം ആണല്ലേ ഉത്കണ്ഠ, നാളെയെ കുറിച്ചുള്ള ഉത്കണ്ഠ നമുക്കൊക്കെ ഉള്ള ഒരു പ്രശ്നമാണത്. അപ്പൊ ഈ ഉത്കണ്ഠകളിൽ നിന്നും മുക്തി നേടാനും പിന്നെ ഭയത്തിൽ നിന്നും നമുക്ക് രക്ഷ നേടാനും നമുക്ക് എന്തുകൊണ്ട് സാധിക്കും? ഭഗവത്ഗീത കൊണ്ട് സാധിക്കും. അപ്പൊ നമുക്ക് ഭഗവത്ഗീതയുടെ ഒരു മാഹാത്മ്യാണ് നമ്മൾ ഈ പറയുന്നത്. ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ടിയാ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വരാവബോധം ലഭിക്കില്ല. പക്ഷേ ഈ ശാസ്ത്രങ്ങളെ സംശയത്തോടെ വീക്ഷിക്കുന്നവർക്ക്, അജ്ഞരായവർക്ക്, അവിശ്വാസികളായവർക്ക് എന്തുണ്ടാവില്ല? ഈശ്വരാവബോധം കിട്ടാൻ പോകുന്നില്ല. ഗീതാധേന ശീലസ്യ പ്രാണായാമ പരസ്യ ച നൈവ സന്ദീഹി പാപാനി പൂർവജന്മാകൃതാനി ച.
ആത്മാർത്ഥമായിട്ട് ഗൗരവമായി ഭഗവത്ഗീത വായിക്കുന്ന ഒരാളെ ഭഗവത് കരുണയാൽ മുമ്പ് ചെയ്ത പാപങ്ങളുടെ ഫലം ബാധിക്കുകയില്ല. അപ്പൊ ആരാണോ ആത്മാർത്ഥമായിട്ട് ഗൗരവപൂർവ്വം ഭഗവത്ഗീത വായിക്കുന്നത്, ആ വ്യക്തിയെ മുമ്പ് ചെയ്ത പാപങ്ങള് നമുക്ക് അറിഞ്ഞും അറിയാതെ നമ്മൾ കുറെ പാപങ്ങൾ ചെയ്യുന്നുണ്ടാവും. ചിലപ്പോ അറിഞ്ഞുണ്ടാവും, അറിയാതെ ഉണ്ടാവും. പക്ഷെ ആ പാപങ്ങളുടെ ഫലം ഒക്കെ ഇല്ലാതാക്കാനായിട്ട് എന്തുകൊണ്ട് സാധിക്കും? ഈ ഭഗവത്ഗീത വായിക്കുന്നത് കൊണ്ട് സാധിക്കും. ഭഗവത്ഗീത പരമദിവ്യോത്തമ പുരുഷന്റെ മുഖനിർഗതമാണ്. ഗംഗ ഭഗവാന്റെ പാദപങ്കജ നിർഗതവുമാണ്. ഭഗവാന്റെ മുഖവും പാദവും തമ്മിൽ തീർച്ചയായും യാതൊരു വ്യത്യാസവുമില്ല. പക്ഷെ എങ്കിലും പക്ഷാപാതം ഇല്ലാത്തൊരു പഠനത്തിൽ ഭഗവത്ഗീത ഗംഗാജലത്തെക്കാൾ കുറെ കൂടി പ്രധാനമാണെന്ന് പറയാം. അപ്പൊ ശരിക്കും പറഞ്ഞ ഭഗവത്ഗീത എന്ന് പറയുന്നത് ഭഗവാന്റെ മുഖത്തു നിന്ന് വന്നതാണ്, ഭഗവാന്റെ വാണിയാണത്. ഗംഗ എന്ന് പറയുന്നത് ഭഗവാന്റെ പാദത്തിൽ നിന്ന് വന്നതാണ്. പക്ഷെ ഇതിനെ രണ്ടിനെ താരതമ്യപ്പെടുത്തി കഴിഞ്ഞാല് മുഖവും പാദവും തമ്മിൽ വ്യത്യാസമില്ല. പക്ഷെ ഇത് രണ്ടും താരതമ്യം ചെയ്ത് കഴിഞ്ഞാല് ഭഗവാന്റെ ഗംഗയെക്കാളും കുറച്ചും കൂടി പ്രാധാന്യം എന്തിനു വരുന്നുണ്ട്? ഭഗവത്ഗീതയ്ക്ക് വരുന്നുണ്ട്. അപ്പൊ ഗംഗാ നദി നമുക്കറിയാം ഏറ്റവും കൂടുതൽ എല്ലാവരെയും പരിശുദ്ധമാക്കാനായിട്ട് ഉള്ളതാണ് അല്ലെ ഗംഗാ നദി. അത്രയും പരിശുദ്ധമായിട്ടുള്ള ജലമാണത്. അപ്പൊ അതിനേക്കാളും പവിത്രത എന്തിനു പറയുന്നുണ്ട്? ഭഗവത്ഗീതയ്ക്ക് ഉണ്ടെന്നാണ് പറയുന്നത്. മലിനേമോചനം പുംസാം ജലസ്നാനം ദിനേ ദിനേ സകൃദ്ഗീതാമൃത സ്നാനം സംസാരാമലനാശനം. നിത്യവും ജലത്തിൽ സ്നാനം ചെയ്ത് ദേഹശുദ്ധി വരുത്താം. എന്നാൽ ഭഗവത്ഗീതയാകുന്ന ജലത്തിൽ ഒരിക്കലെങ്കിലും സ്നാനം ചെയ്യുന്ന വ്യക്തിയുടെ ഭൗതിക ജീവിതത്തിലെ എല്ലാ മാലിന്യങ്ങളും നശിച്ചു പോകും. അപ്പോ നിത്യവും നമ്മൾ ജലത്തിൽ കുളിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ്? നമ്മുടെ ദേഹം ശുദ്ധി വരുത്താനായിട്ട് സാധിക്കും. പക്ഷെ ഭഗവത്ഗീതയാകുന്ന ഗംഗാജലത്തിൽ കുളിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഡെയിലി ഭഗവത്ഗീത വായിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാല് നമ്മുടെ ഭൗതിക ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ മാലിന്യങ്ങളും, നമ്മളെ ഭൗതിക ജീവിതത്തിൽ നമുക്ക് ഉണ്ടാകുന്ന മാലിന്യങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് കാമം, ക്രോധം, ലോഭം, മോഹം ഇതൊക്കെ നമുക്ക് പറയാം. നമുക്ക് ആഗ്രഹങ്ങൾ കൂടുതലാണ്, ദേഷ്യം കൂടുതലാണ്, പിന്നെന്താണ്? കാമം, ക്രോധം, ലോഭം, നമുക്ക് ഭൗതികമായ വസ്തുക്കളോടുള്ള ഒരു ആഗ്രഹം, അതൊക്കെ പിടിച്ചടക്കാനുള്ള നമ്മുടെ കഠിനമായ ശ്രമങ്ങൾ, ഇതൊക്കെ നമുക്ക് ഇല്ലാതാക്കാൻ എന്തുകൊണ്ട് സാധിക്കും? ഭഗവത്ഗീത ഡെയിലി ഭഗവത്ഗീത സ്നാനം എന്ന് വെച്ചാൽ ഡെയിലി ഭഗവത്ഗീത പഠിക്കുന്നതിലൂടെ നമുക്ക് അതൊക്കെ നശിച്ചു പോകും, ഇല്ലാതായി പോകാണ് ചെയ്യുന്നത്. നമ്മൾ പോലും അറിയാതെ നമുക്ക് മാറ്റം വന്നുകൊണ്ടേ ഇരിക്കും. ഗീത കർത്തവ്യ കിമന്നൈ ശസ്ത്ര വിസ്തരൈഹി യാ സ്വയം പത്മനാഭസ്യ മുഖ പത്മാവിനിസൃത. ഭഗവത്ഗീത പരമദിവ്യോത്തമ പുരുഷനാൽ ഉപദേശിക്കപ്പെട്ടതാകയാൽ മറ്റൊരു വേദസാഹിത്യവും പഠിക്കേണ്ടതില്ല. ഭഗവത്ഗീത ശ്രദ്ധയോട് കൃത്യനിഷ്ഠയോടുകൂടി ശ്രവിക്കുകയും വായിക്കുകയും ചെയ്താൽ മതി. ഇപ്പൊ നമുക്ക് ഭഗവത്ഗീത എന്ന് പറയുന്നത് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാൽ ഉപദേശിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് മറ്റുള്ളൊരു സാഹിത്യം നമുക്ക് പഠിക്കേണ്ട ആവശ്യമില്ല. ഭഗവത്ഗീത ശ്രദ്ധയോടുകൂടി നിഷ്ഠയോടുകൂടി ശ്രവിക്കുകയും പഠിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അത് മാത്രം മതി നമുക്ക് ചെയ്യാനായിട്ട്. വേറെ നമുക്ക് ഒന്നിന്റെ ആവശ്യമില്ല. ഈ ഒരൊറ്റ ഗ്രന്ഥം മാത്രം മതി. കാരണം എല്ലാ വേദസാഹിത്യങ്ങളുടെയും സാരസർവസമാണ് ഭഗവത്ഗീത. അപ്പൊ എല്ലാ വേദസാഹിത്യങ്ങളുടെയും സാരസർവസമാണ് ഭഗവത്ഗീത. അപ്പൊ പ്രത്യേകിച്ച് നമുക്ക് ഓരോ വേദങ്ങൾ, ഓരോ ശാസ്ത്രങ്ങൾ പഠിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരൊറ്റ ഗ്രന്ഥം പഠിച്ചാല് ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഭാരതാമൃത സർവസ്വം വിഷ്ണു വക്താതി നിസൃതം ഗീതാ ഗംഗോദകം പീത്വാ പുനർജന്മാന വിദ്യതേ. ഗംഗാജലം പാനം ചെയ്യുന്നവൻ മോക്ഷം പ്രാപിക്കുന്നു. ഭഗവത്ഗീതാമൃതം പാനം ചെയ്യുന്നവനെ കുറിച്ച് പിന്നെ എന്തു പറയാൻ? മഹാഭാരതത്തിന്റെ സാരാമൃതം അത്രേ ഭഗവത്ഗീത. ആദി വിഷ്ണുവായ ഭഗവാൻ കൃഷ്ണൻ സ്വയം ഉപദേശിച്ചതാണത്. അപ്പൊ ഗംഗാജലം പാനം ചെയ്താൽ നമുക്ക് മോക്ഷം കിട്ടും. നമ്മൾ പറഞ്ഞില്ലേ അത്രയും ശുദ്ധമാണെന്ത്? ഗംഗാജലം. അപ്പൊ അതിനേക്കാളും പവിത്രത നമ്മൾ പറഞ്ഞതിനുണ്ടെന്ന് ഭഗവത്ഗീതയ്ക്ക് ഉണ്ട്, നമ്മൾ നേരത്തെ കണ്ടു. അപ്പൊ ഭഗവത്ഗീത പാനം ചെയ്യുന്നവരെ കുറിച്ച് പിന്നെ എന്താണ് പറയേണ്ടത്? കാരണം ഭഗവത്ഗീത നിത്യവും നമ്മൾ വായിക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ അതിനേക്കാളും കൂടുതൽ ഗുണം കിട്ടുന്ന പറയാനിവിടെ. സർവോപനിഷദോ ഗാവോ ദോക്ത ഗോപാല നന്ദനഃ പാർത്ഥോ വത്സ സുധീർഭോക്ത ദുഗ്ധം ഗീതാമൃതം മഹത്. ഗീതോപനിഷത്ത് അല്ലെങ്കിൽ ഭഗവത്ഗീത എല്ലാ ഉപനിഷത്തുകളുടെയും സാരമാണ്. ഇപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ എല്ലാ വേദശാസ്ത്രങ്ങളുടെയും സാര സർവസ്വമാണ് ഭഗവത്ഗീത. അപ്പോ ഈ ഉപനിഷത്തുകളും എല്ലാം എങ്ങനെയാണ്? ഒരു പശുവിനെ പോലെയാണ്.
അപ്പൊ ഭഗവാൻ ഗോപകുമാരനായ ഭഗവാനാണ് ആ പശുവിനെ കറക്കുന്നത്. എന്നിട്ട് അതിന്റെ പാല്, പശുവിന്റെ പാല് ആർക്ക് കൊടുക്കാണ്? അർജുനൻ എന്ന പശുക്കിടാവിനെ പോലെ അർജുനന് ആ പാല് കൊടുക്കാണ്. അപ്പൊ എല്ലാവരും അമൃത തുല്യമായിട്ടുള്ള ആ ഭഗവത്ഗീത പാനം ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ ഒരു ഗോപകുമാരനെ പോലെ ആ പശുവിനെ കറക്കുന്ന ഭഗവത്ഗീത എടുക്കുന്നു. അത് ആർക്ക് കൊടുക്കുന്നു? പശുക്കിടാവായിട്ടുള്ള അർജുനന് കൊടുക്കുന്നു. അത് എല്ലാവർക്കും എന്ത് ചെയ്യാൻ സാധിക്കും? പാനം ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ അത്രയും ഭഗവാൻ എന്ത് ചെയ്യാ? പശുവിനെ പോലെ എന്ന് പറഞ്ഞാല് എല്ലാ ഉപനിഷത്തുകളുടെയും സാരമാണത്. എല്ലാ ഉപനിഷത്തുകളും ഒരു പശുവിനെ പോലെയാണെന്ന് താരതമ്യപ്പെടുത്തിയിരിക്കുന്നത്. ദുഗ്ധം എന്ന് വെച്ചാൽ പാല്. അപ്പൊ അതുകൊണ്ടാണ് അതങ്ങനെ പറയുന്നത്. ഇനി ഏകം ശാസ്ത്രം ദേവകി പുത്ര ഗീതം ഏകോ ദേവോ ദേവകി പുത്ര ഏവ ഏകോ മന്ത്രസ്തസ്യ നാമാനി യാനി കർമാപ്യേകം തസ്യ ദേവസ്യ സേവ. ഇക്കാലത്ത് ഒരേ ഒരു ധർമ്മഗ്രന്ഥം, ഒരേ ഒരു ഈശ്വരൻ, ഒരേ ഒരു മതം, ഒരേ ഒരു പ്രവൃത്തി മാത്രം സ്വീകരിക്കാൻ ഉത്സുകരാണ്. ആകയാൽ അത് ഏകം ശാസ്ത്രം, ഒരേ ഒരു ശാസ്ത്രം ഏതാണ്? ദേവകി പുത്രനായിട്ടുള്ള ഭഗവാൻ, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഭഗവത്ഗീത. ഏകോ ദേവ, ഒരേ ഒരു ദേവൻ, ദേവകി പുത്രനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഒരേ ഒരു മന്ത്രം, എന്താണത്? ഭഗവാന്റെ നാമം. അതായത് ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഒരേ ഒരു പ്രവൃത്തി, എന്താണ്? ഭഗവാന്റെ സേവനം. ദിവ്യോത്തമ പുരുഷനായ ഭഗവാന് സേവനം ചെയ്യുക, അതാണ് ഒരേ ഒരു പ്രവൃത്തി. അപ്പൊ നമ്മൾ പഠിക്കേണ്ടത് ഒരേ ഒരു ഗ്രന്ഥം ഭഗവത്ഗീത, ഒരേ ഒരു ഈശ്വരൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ, ഒരേ ഒരു മന്ത്രം ഭഗവാന്റെ നാമം, ഒരേ ഒരു പ്രവൃത്തി ഭഗവാന്റെ സേവനം. ഭഗവാന് സേവനം ചെയ്താണ് നമ്മൾ ചെയ്യേണ്ടതാണ് ഗീതാ മഹാത്മ്യം പറയുന്നത്. അപ്പൊ നമ്മുടെ 2 ഭാഗം കഴിഞ്ഞു. ഇനി 3-ാമത്തെ ഭാഗം അധ്യായത്തിലേക്ക് പോകുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ ഇതുവരെ എല്ലാവർക്കും ക്ലിയർ ആണോ? ക്ലിയർ ആണ്. അടുത്ത നമ്മള് അധ്യായം 1 അർജുന വിഷാദ യോഗം. നമ്മൾ 1-ാമത്തെ അധ്യായം ശ്രീലപ്രഭാതർ ഇതിന് വേറൊരു പേര് കൂടി കൊടുത്തിട്ടുണ്ട്, കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം. കാരണം യുദ്ധം ചെയ്യുന്ന സൈന്യത്തെ നിരീക്ഷിക്കുന്നതാണ് ഇതിൽ കുറെ പറയുന്നില്ല. അതുകൊണ്ടാണ് അങ്ങനെ ഒരു പേരും കൂടി കൊടുക്കാനായിട്ട് കാരണം. പകുതി അർജുനന്റെ വിഷാദവും പകുതി കുരുക്ഷേത്ര യുദ്ധഭൂമി നിരീക്ഷിക്കുന്നതിനെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പൊ നമ്മള് അധ്യായം 1 തുടങ്ങാണ്. അപ്പൊ ഭഗവാൻ അർജുനന് ഭഗവത്ഗീത ഉപദേശിക്കുന്നതാണ്. അതാണ് നമ്മള് ഭഗവത്ഗീത കിട്ടാനായിട്ടൊരു കാരണം. അപ്പൊ അതിനെ കുറിച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് ക്ലാസ് തുടങ്ങാം. അപ്പൊ നമുക്ക് 5000 വർഷങ്ങൾക്ക് മുമ്പ് ആണ് ഭഗവത്ഗീത, കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ചാണ് ഭഗവാൻ അർജുനന് ഭഗവത്ഗീത ഉപദേശിക്കുന്നത്. 5000 വർഷങ്ങൾക്ക് മുമ്പ് യുദ്ധഭൂമിയിൽ വെച്ചിട്ട്, കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ വെച്ചിട്ടാണ് ഭഗവാൻ അർജുനന് ഭഗവത്ഗീത ഉപദേശിക്കുന്നത്. അപ്പൊ അതിന്റെ കാരണം, അർജുനൻ എന്ന് പറഞ്ഞാല് പാണ്ഡവരിൽ ഒരാളാണ് അല്ലെ. പാണ്ഡുവിന്റെ മക്കളാണ് അർജുനനും നകുല, സഹദേവൻ, യുധിഷ്ഠിരൻ, ഭീമൻ ഇവര്. അതുപോലെ തന്നെ ധൃതരാഷ്ട്രം പാണ്ഡുവും ജ്യേഷ്ഠനും അനിയനുമാണ്. അങ്ങനെ ധൃതരാഷ്ട്രം ജ്യേഷ്ഠനും അനിയനാണ്. അപ്പൊ അവർക്ക് അവകാശപ്പെട്ട അവരുടെ രാജ്യങ്ങള് 2 മക്കൾക്കും വീതിച്ചു കൊടുക്കുന്നതിന് പകരം പാണ്ഡു മരണപ്പെട്ടു. അത് കഴിഞ്ഞു. ഇവരുടെ ചെറിയ പ്രായത്തിൽ തന്നെ ഇവരുടെ അച്ഛൻ മരണപ്പെട്ടു പോയി. അതിനുശേഷം രാജ്യം 2 പേർക്കും ഒരു, നമ്മളങ്ങനെ പറയില്ല, അവകാശം കൊടുക്കുമ്പോൾ എന്താണ്, 2 പേർക്കും ഒരേപോലെ കൊടുക്കണം. പക്ഷെ ഇവരെന്ത് ചെയ്തു? പാണ്ഡുവിന്റെ മക്കൾക്ക് ഒന്നും കൊടുക്കില്ല. ഈ ദുര്യോധനൻ, അതായത് ധൃതരാഷ്ട്രം മക്കള്, ദുര്യോധനാദികള് പാണ്ഡുവിന്റെ മക്കൾക്ക്, അതായത് അർജുനനൊന്നും അവർക്കൊന്നും കൊടുക്കില്ല. ഇവർക്ക് അധികാരമോഹവും സ്വത്തിനോടുള്ള അത്യാഗ്രഹം കൊണ്ട്, ഈ രാജ്യത്തിനോടും ഈ സ്ഥാനമാനങ്ങളോടുള്ള ആഗ്രഹം കൊണ്ട് ഇവരെല്ലാം കൈയടക്കി വെക്കും. പാണ്ഡവർക്ക് അവകാശപ്പെട്ടത്, പാണ്ഡുവിന്റെ മക്കൾക്ക് അവകാശപ്പെട്ടതും കൂടിയിട്ട് ഇവര് കൈയടക്കി വെക്കും. അങ്ങനെ കൈയടക്കി വെച്ച് ഇവർ അത്രയും അക്രമ പ്രവർത്തികളാണ് ആരോട് ചെയ്യുന്നത്? പാണ്ഡവരോട് ചെയ്യുന്നത്. ഇതൊക്കെ കണ്ട് ഭഗവാൻ കൃഷ്ണൻ ദുര്യോധനന്റെ അടുത്ത് സന്ധി സംഭാഷണത്തിന് പോകും. പക്ഷെ ദുര്യോധനൻ, ഭഗവാന്റെ ഒരു വാക്ക് പോലും ആര് കേൾക്കില്ല? ദുര്യോധനൻ കേൾക്കില്ല. ഗുരുക്കന്മാര് പറയും, പക്ഷെ ഒന്നും ആരനുസരിക്കില്ല? ദുര്യോധനൻ അനുസരിക്കില്ല. കാരണം ദുര്യോധനൻ എന്താണ്? അധികാരമോഹം, ഇത്തരം കാര്യങ്ങളോടുള്ള ഒരു ആഗ്രഹം, അത്യാർത്തി, അതാണ് ദുര്യോധനൻ നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഒന്നും ദുര്യോധനൻ അനുസരിക്കില്ല. അങ്ങനെ ഇത്രയും പറഞ്ഞിട്ടും മനസ്സിലാക്കാതെ വരുന്ന സമയത്ത്, അതായത് ഒന്നും പറഞ്ഞിട്ട് കേൾക്കുന്നില്ല, വേറൊരു ഓപ്ഷൻ ഇല്ല. അപ്പൊ ഇവര് ചോദിച്ചു, ഇത്രയും തന്നില്ലെങ്കിൽ ഒരു രാജ്യം തായോ, അതെല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 5 ഗ്രാമം തായോ, 5 വീട് തായോ, അതെല്ലാം പോട്ടെ,
ഒരു വീടെങ്കിലും തരാൻ ചോദിച്ചു. എന്നിട്ടും കൊടുക്കാൻ ആര് തയ്യാറായില്ല? ദുര്യോധനൻ തയ്യാറായില്ല. അപ്പോഴാണ് പിന്നെ വേറൊരു വഴിയില്ല, അവിടെ യുദ്ധം ചെയ്യാതെ വേറൊരു വഴിയില്ല എന്നുള്ള രീതിയിൽ ചിന്തിക്കേണ്ടി വരുന്നതും യുദ്ധം എന്നൊരു സംഭവം അവിടെ വരുന്നത്. അങ്ങനെ ഭഗവാനും 7 അക്ഷോണിപ്പടയും പാണ്ഡവരുടെ കൂടെയും 11 അക്ഷോണിപ്പട ദുര്യോധനന്റെ പക്ഷത്തുമായിട്ട് യുദ്ധം തുടങ്ങാണ്. അങ്ങനെ ആ യുദ്ധം തുടങ്ങുന്ന സമയത്ത് ആ യുദ്ധഭൂമിയില്, കുരുക്ഷേത്ര യുദ്ധഭൂമിയില് ആരൊക്കെയാണ് യുദ്ധത്തിന് വന്നിരിക്കുന്നത് കണ്ടപ്പോ പകച്ചു നിന്നിട്ട്, അർജുനൻ ആ യുദ്ധം ചെയ്യാനായിട്ട് വന്നിരിക്കുന്നവരെ കണ്ട് പകച്ചു നിന്ന് യുദ്ധം ചെയ്യാൻ പറ്റില്ല എന്ന് വിഷമിച്ച് നിൽക്കുന്ന, താല്പര്യമില്ലാതെ വിഷമിച്ച് പകച്ചു നിൽക്കുന്ന സമയത്താണ് ഭഗവാൻ അർജുനന് ഈ എന്തുപദേശിക്കുന്നത്? ഭഗവത്ഗീത ഉപദേശിക്കുന്നത്. അതായത് എന്താണ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കാൻ സാധിക്കാതെ ആകെ തകർന്നു പോയൊരവസ്ഥ. കാരണം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ളവരാണ് എവിടെ നിൽക്കുന്നത്? തന്റെ ശത്രുപക്ഷത്ത് വന്ന് നിൽക്കുന്നത്. ആരൊക്കെയാണുള്ളത്? ഭീഷ്മദേവനുണ്ട്, ദ്രോണാചാര്യർ, തന്റെ ഗുരുവാണല്ലേ, ദ്രോണാചാര്യരുണ്ട്. അങ്ങനെ വിശേഷപ്പെട്ട വ്യക്തികൾ. അർജുനനെ സംബന്ധിച്ച് അത്രയും സ്നേഹത്തോടെ വാത്സല്യത്തോടെ നോക്കി വളർത്തിയതാണ് ഇവരൊക്കെ. അപ്പൊ അവരെയൊക്കെയാണ് തന്റെ മുന്നിൽ ഇപ്പോ ശത്രുക്കളായിട്ട് വന്ന് നിൽക്കുന്നത്. അപ്പൊ നമുക്ക് എന്താണ് ഒന്ന് തീരുമാനമെടുക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യം. ആ ഒരു സമയത്താണ് ഭഗവാൻ, അത്രയും നമ്മൾ തന്നെ ഇല്ലാതാകുന്ന ഒരു അവസ്ഥ എന്ന് പറയും അല്ലെ. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഭഗവാൻ അർജുനന് ഭഗവത്ഗീത ഉപദേശിക്കുന്നതും അർജുനന് പല മാറ്റങ്ങളും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പൊ അധ്യായത്തില് നമുക്ക് ഓരോ അധ്യായത്തിൽ എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കിക്കൊണ്ടേയിരിക്കാം. നമുക്ക് അർജുനന്റെ ഒപ്പം നമ്മൾ യാത്ര തുടങ്ങാണ്. അപ്പൊ നമുക്കത് കറക്റ്റ് ആയിട്ട് നമുക്ക് മനസ്സിലാക്കിയിട്ട് പോകാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇനി അധ്യായത്തിലേക്ക് കടക്കാം. അധ്യായം 3, കുരുക്ഷേത്ര യുദ്ധക്കളത്തിലെ സൈന്യ നിരീക്ഷണം, അർജുന വിഷാദ യോഗം. അപ്പൊ ഒന്നാമത്തെ ശ്ലോകം ധൃതരാഷ്ട്രാണ് പറയുന്നത്. ആകെ ഒരേ ഒരു ശ്ലോകം മാത്രമേ ധൃതരാഷ്ട്ര പറയുന്നുള്ളൂ. അത് ഈ ഒരു ശ്ലോകമാണ്. ധൃതരാഷ്ട്ര ഉവാച. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ധൃതരാഷ്ട്ര ഉവാച. ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുത്സവഃ മാമക പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയ. ധൃതരാഷ്ട്ര പറഞ്ഞു, ഹേ സഞ്ജയ, പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തിൽ യുദ്ധോത്സുകരായി ഒന്നിച്ചുകൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു? അപ്പോൾ സഞ്ജയനോട് ചോദിക്കാണ്, പുണ്യസ്ഥലമായിട്ടുള്ള കുരുക്ഷേത്രത്തില് യുദ്ധത്തിനായി ഒന്നിച്ചുകൂടിയ എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു എന്നാണ് ഇവിടെ ധൃതരാഷ്ട്ര ചോദിക്കുന്നത്. ആരോടാണ് ചോദിക്കുന്നത്? സഞ്ജയനോടാണ് ചോദിക്കുന്നത്. സഞ്ജയൻ എന്ന് പറഞ്ഞാല് ധൃതരാഷ്ട്രയുടെ മന്ത്രിയാണ് സഞ്ജയൻ. ഈ സഞ്ജയന്, ധൃതരാഷ്ട്ര ജന്മന അന്ധനാണ്. ധൃതരാഷ്ട്രക്ക് കണ്ണ് കാണില്ല, ധൃതരാഷ്ട്ര അന്ധനാണ്. പക്ഷെ ഈ സഞ്ജയൻ എന്ന് പറഞ്ഞ ധൃതരാഷ്ട്ര മന്ത്രിയാണ്. സഞ്ജയനൊരു എന്താ പറയുന്ന ഒരു ഭാഗ്യം കിട്ടി. സഞ്ജയൻ വ്യാസദേവന്റെ ശിഷ്യനാണ്. അപ്പൊ അദ്ദേഹത്തിന് വ്യാസദേവന്റെ അനുഗ്രഹം കൊണ്ട് കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് ഈ യുദ്ധഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങൾ കാണാനായിട്ടുള്ള ഒരു ദിവ്യ ചക്ഷുസ്, ദിവ്യ നേത്രങ്ങള് സഞ്ജയന് വ്യാസദേവൻ നൽകും. അപ്പൊ അതുകൊണ്ട് കൊട്ടാരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ യുദ്ധഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങള് കാണാനായിട്ട് സാധിക്കും. നമ്മള് വീട്ടിലിരുന്ന് TV കാണുന്ന പോലെ, പല സ്ഥലത്തെ കാര്യങ്ങൾ നമ്മൾ വീട്ടിലിരുന്ന് കാണുന്ന പോലെ സഞ്ജയൻ ഇവിടെ ഇരുന്നുകൊണ്ട് യുദ്ധഭൂമിയിലെ രംഗങ്ങൾ കാണും. അങ്ങനെ കാണുമ്പോൾ ധൃതരാഷ്ട്ര ചോദിക്കും, അപ്പൊ സഞ്ജയൻ പറഞ്ഞു കൊടുക്കും. അതാണ് നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് സഞ്ജയനോട് ധൃതരാഷ്ട്ര ചോദിക്കാണ്, ആ പുണ്യസ്ഥലമായ കുരുക്ഷേത്രത്തില്, ആ യുദ്ധഭൂമിയുടെ പ്രത്യേകതയാണ് അവിടെ പറയുന്നത്. ആ യുദ്ധഭൂമി എങ്ങനെയാണ്? ധർമ്മക്ഷേത്രേ കുരുക്ഷേത്ര എന്ന് പറയുന്നത് ധർമ്മഭൂമിയാണത്. ധർമ്മം മാത്രം വിജയിക്കുന്ന ഒരു ഭൂമിയാണ് ഇത് കുരുക്ഷേത്ര ഭൂമി. അവിടെ യുദ്ധത്തിനായി വന്നിട്ടുള്ള എന്റെ മക്കളും പാണ്ഡുപുത്രരും എന്ത് ചെയ്തു എന്നാണ് ചോദിക്കുന്നത്. അവിടെ മാമക എന്ന് പറഞ്ഞൊരു വാക്ക്, അതായത് എന്റെ മക്കൾ എന്നുള്ളത് എടുത്തു പറയാണ് അവിടെ. എന്റെ മക്കളും പാണ്ഡുവിന്റെ പുത്രരും. കാരണം പാണ്ഡുവിന്റെ മക്കളെ അംഗീകരിക്കുന്നില്ല, തന്റെ മക്കളെ കുറിച്ച് മാത്രമാണ് ഇവിടെ ആര് ചിന്തിക്കുന്നത്? ധൃതരാഷ്ട്ര ചിന്തിക്കുന്നത്. അപ്പൊ എന്ത് ചെയ്തു എന്നാണ് ഇവിടെ സഞ്ജയന്റെ അടുത്ത് ധൃതരാഷ്ട്ര ചോദിക്കുന്നത്. അപ്പൊ സഞ്ജയൻ പറയുന്നത് എന്ത് ചെയ്തു എന്ന് പറയുമ്പോ, അവരുടെ മക്കൾ എന്ന് പറഞ്ഞാൽ ആരാണ്? ദുര്യോധനാദികൾ അല്ലെ. ദുര്യോധനൻ ആചാര്യന്റെ അടുത്ത് ചെന്നിട്ട് എന്തോ പറയുന്നുണ്ട്, ആചാര്യനോട് ചെന്ന് പറയുന്നു എന്നാണ് ഇവിടെ ആര് പറയുന്നത്? സഞ്ജയൻ പറയുന്നത്. അപ്പൊ എന്താണ് പറയുന്നത് ദുര്യോധനാചാര്യന്റെ അടുത്ത് ചെന്നിട്ട്? ഇന്ന് 45 ആയിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് ക്ലാസ് കൂടാനായിട്ട് സാധ്യതയുണ്ട്. നമ്മളിന്ന് ഇൻട്രൊഡക്ഷൻ വന്ന കാരണം കൊണ്ടാട്ടോ. ബുദ്ധിമുട്ടുണ്ടാവോ? അല്ലെങ്കിൽ ഞാൻ പോണ്ടി വരും സ്പീഡില്? ഇല്ല. ഹരേ കൃഷ്ണ.
ശ്ലോകം 3. പാശ്ചേത്യാം പാണ്ഡുപുത്രാണാം ആചാര്യ മഹതീം ചമൂം വ്യൂഢാം ദ്രുപദപുത്രേണ തവ ശിഷ്യേണ ധീമത. അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ നോക്കൂ. അപ്പൊ ദുര്യോധനൻ എന്താ വന്ന് പറയണത്? അല്ലയോ ആചാര്യ, അങ്ങയുടെ ശിഷ്യനും ബുദ്ധിശാലിയുമായ ദ്രുപദപുത്രൻ ഒരുക്കി നിർത്തിയിട്ടുള്ള ഈ മഹത്തായ പാണ്ഡവ സൈന്യത്തെ ഒന്ന് നോക്കാനാണ് ദുര്യോധനൻ വന്നിട്ട് ആചാര്യനോട് പറഞ്ഞു. ആചാര്യൻ ആരാണ്? ദ്രോണാചാര്യ. ഇവരുടെ ഗുരുവാണ് ദ്രോണാചാര്യ. അപ്പൊ ദ്രോണാചാര്യോട് വന്ന് പറയാണ്, അങ്ങയുടെ ശിഷ്യനും പിന്നെ ദ്രുപദന്റെ പുത്രൻ, ദ്രുപദപുത്രൻ ഒരു പേരുണ്ട്, ആ പേരെല്ലോട് പറയുന്നത് ദ്രുപദപുത്രൻ എന്നാണ് പറയുന്നത്. ആ പറയുന്നതിന് ഒരു ലക്ഷ്യമുണ്ട്. കാരണം ദുര്യോധനൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര നയതന്ത്രജ്ഞനാണ്. എവിടെ എങ്ങനെ പറഞ്ഞാലാണ് അത് ഏൽക്ക എന്നുള്ളത് ആർക്കറിയാം? ദുര്യോധനറിയാം. അപ്പൊ അതുകൊണ്ടാണ് അവിടെ അങ്ങനെ പറഞ്ഞത്. കാരണം ഈ ദ്രോണാചാര്യരും ദ്രുപദനും തമ്മിൽ ഒരു വൈരാഗ്യമുണ്ട്, ഒരു രാഷ്ട്രീയ വൈരാഗ്യം ഉണ്ടായിരുന്നു ഇവര് തമ്മില്. അതുകൊണ്ട് ദ്രുപദ രാജാവ് എന്ത് ചെയ്തു? ഒരു യാഗം ചെയ്തു. ആ യാഗത്തില് ദ്രോണാചാര്യരെ വധിക്കാനായിട്ട് കഴിവുള്ള ഒരു പുത്രനെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് വരം നേടി. സോറി, ജലദോഷം പിടിച്ചിരിക്കുകയാണ്, അതുകൊണ്ടാട്ടോ. അപ്പൊ ദ്രോണാചാര്യരെ വധിക്കാനായിട്ട് കഴിവുള്ള ഒരു പുത്രന് ഉണ്ടാകാൻ വേണ്ടിയിട്ട് വരം നേടും. അങ്ങനെ ഉണ്ടാകുന്ന പുത്രനാണ് ദ്രുപദന്റെ പുത്രനായിട്ട് ദൃഷ്ടദ്യുമ്നൻ. അപ്പോ ഈ ദൃഷ്ടദ്യുമ്നൻ വലുതായി അദ്ദേഹത്തിന് എന്ത് പഠിക്കണം? ഈ ആയുധമുറകളെല്ലാം പഠിക്കണം. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഈ ദ്രോണാചാര്യരുടെ അടുത്തേക്ക് തന്നെയാണ് ദ്രുപദൻ മകനെ പറഞ്ഞയക്കുന്നത്. അപ്പൊ ദ്രോണാചാര്യര് ബ്രാഹ്മണനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ദൗത്യം കൃത്യമായിട്ട് ചെയ്യാണ്. അപ്പൊ ഈ ദ്രുപദനോടുള്ള ദേഷ്യമൊന്നും ആരോട് കാണിക്കില്ല, ദൃഷ്ടദ്യുമ്നനോട് കാണിക്കാതെ എല്ലാ വിധത്തിലുള്ള ആയുധമുറകളും പഠിപ്പിച്ചു കൊടുത്തു. ഇപ്പോ ഈ ദ്രുപദന്റെ മകനായിട്ടുള്ള ദൃഷ്ടദ്യുമ്നനാണ് ആരുടെ സൈന്യം നയിക്കുന്നത്? പാണ്ഡവരുടെ സൈന്യം നയിക്കുന്നത്. അപ്പൊ പാണ്ഡവ സൈന്യത്തില് മുന്നിൽ നിന്ന് പോരാടുന്ന ആരാണ്? ദൃഷ്ടദ്യുമ്നനാണ്. അപ്പൊ അതുകൊണ്ട് ദൃഷ്ടദ്യുമ്നൻ എന്ന് പറഞ്ഞാൽ തന്റെ ശിഷ്യനാണല്ലോ, അപ്പൊ ഗുരുവിന് അത്ര ദേഷ്യം ഉണ്ടാവില്ല. പക്ഷെ ദ്രുപദന്റെ പേര് പറയുമ്പോ എന്താണ്? ദ്രോണാചാര്യർക്ക് ദേഷ്യം വരും. അതിനു വേണ്ടിയിട്ടാണ് ഇവിടെ ദ്രുപദപുത്രൻ എന്നെടുത്തിട്ട് ആര് പറയുന്നത്? ദുര്യോധനൻ പറയുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ആ സൈന്യത്തെ നോക്കൂ എന്ന് പറയണം. അപ്പൊ ഇനി വരുന്ന ശ്ലോകങ്ങളിൽ 4-ാമത്തെ ശ്ലോകം തൊട്ട് പറയുന്നത് 14 ശ്ലോകം വരെ ആരൊക്കെയാണ് ആ സൈന്യത്തിൽ വന്നിരിക്കുന്നതെന്ന് അർജുനൻ പറഞ്ഞു കൊടുക്കാണ് ഗുരുവിന്റെ അടുത്ത്. ഓരോ സൈന്യത്തിലും, നമ്മുടെ സൈന്യത്തിലും, അതായത് ദുര്യോധന പക്ഷത്തുള്ള സൈന്യത്തിലും പാണ്ഡവരുടെ സൈന്യത്തിലും ആരൊക്കെ ഉണ്ടെന്നാണ് ഇനി പറയുന്നത്. ആ ഭാഗം നമ്മൾ വിട്ടിട്ട് അടുത്ത ശ്ലോകത്തിലേക്ക് പോകാണ്. അത് നമ്മൾ 2-ാമത്തെ ലെവലില് നമ്മൾ കവർ ചെയ്യാം കേട്ടോ. അങ്ങനെയാണ്. അപ്പൊ നമുക്ക് അധ്യയം കവർ ചെയ്ത് പോകാൻ പറ്റുള്ളൂ. പാഞ്ചജന്യം ഋഷികേശോ ദേവദത്തം ധനഞ്ജയ പൗണ്ഡ്രം തത്മോ മഹാശംഖോ ഭീമകർമാമൃഗോദരഃ. കൃഷ്ണ ഭഗവാൻ പാഞ്ചജന്യം എന്ന ശംഖൂതി അർജുനൻ ദേവദത്തവും ദുഷ്കർമ്മങ്ങളിൽ മുൻനിൽക്കുന്നവനും ഭോജനപ്രിയനുമായ ഭീമൻ പൗണ്ഡ്രം എന്ന ശംഖു മുഴക്കി. അപ്പൊ ഭഗവാൻ കൃഷ്ണൻ പാഞ്ചജന്യം എന്ന ശംഖ്, അപ്പൊ ഭഗവാന്റെ ശംഖിന്റെ പേരാണ് പാഞ്ചജന്യം. അർജുനന്റെ ശംഖ് ദേവദത്തം, ഭോജനപ്രിയനായിട്ടുള്ള ഭീമന്റെ ശംഖ് പൗണ്ഡ്രം. അപ്പൊ 3 പേരുടെ ശംഖുകൾ പറഞ്ഞൂടെ. കൃഷ്ണന്റെ ശംഖ് പാഞ്ചജന്യം, അർജുനന്റെ ശംഖ് ദേവദത്തം, ഭീമന്റെ ശംഖ് പൗണ്ഡ്രം. അപ്പൊ ഈ 3 പേരും അവരവരുടെ ശംഖുകൾ എടുത്ത് മുഴക്കി. അപ്പൊ ഇവരുടെ ശംഖുകളൊക്കെ ദിവ്യമായ ശംഖുകളാണ്. അപ്പൊ ആ ശംഖുകൾ എടുത്തവര് മുഴക്കി. പിന്നെ അനന്ത വിജയം രാജ കുന്തി പുത്രോ യുധിഷ്ഠിരഃ നകുല സഹദേവശ്ച സുഘോഷ മണിപുഷ്പകൗ കാശ്യശ്ച പരമേശ്വാസ ശിഖണ്ഡി ച മഹാരഥഃ ദൃഷ്ടദ്യുമ്നോ വിരാടശ്ച സാത്വികിശ്ച പരാജിതഃ ദ്രുപദോ ദ്രൗപദേയശ്ച സർവശ്ച പൃഥിവീപതേ സൗഭദ്രശ്ച മഹാബാഹു ശംഖാൻ ദദ്മോ പൃഥക് പൃഥക്. കുന്തിപുത്രനായ യുധിഷ്ഠിരൻ അനന്ത വിജയം എന്ന ശംഖൂതി, നകുല സഹദേവന്മാർ സുഘോഷ മണിപുഷ്പകങ്ങളും, വില്ലാളി വീരനായ കാശി രാജാവ് മഹാരഥനായ ശിഖണ്ഡി, ദൃഷ്ടദ്യുമ്നൻ വിരാടൻ, തോൽവി പിണയാത്ത സാത്വികി, ദ്രുപദൻ, ദ്രൗപദി പുത്രന്മാർ, മഹാബാഹുവായ സുഭദ്രാപുത്രൻ എന്നിവരും ശംഖനാദം മുഴക്കി. അപ്പൊ ഓരോരുത്തരും അവരവരുടെ ശംഖുകൾ മുഴക്കി എന്നാ പറയുന്നത്. അപ്പൊ യുധിഷ്ഠിരന്റെ ശംഖ് അനന്ത വിജയം, നകുല സഹദേവന്മാരുടെ സുഘോഷവും മണിപുഷ്പകവും, പിന്നെ വില്ലാളി വീരനായ കാശിരാജാവ്, മഹാരഥനായ ശിഖണ്ഡി, ദൃഷ്ടദ്യുമ്നൻ വിരാടൻ, തോൽവി പിണയാത്ത സാത്വികി, ദ്രുപദൻ, ദ്രൗപദി പുത്രൻ, ഇവരൊക്കെ എന്ത് ചെയ്തു? അവരുടെ ശംഖുകൾ എടുത്ത് മുഴക്കി. അപ്പൊ എല്ലാവരും ശംഖുനാഥം മുഴക്കി. നമ്മള് ടിവിയിലൊക്കെ കണ്ടിട്ടില്ലേ, യുദ്ധം നടക്കാൻ പോകുന്നതിന് മുമ്പ് കുറെ ഒച്ചയും ബഹളമൊക്കെ ഉണ്ടായിട്ട് കുറെ ഇതിലുണ്ടാവും അല്ലെ, ശംഖുനാഥം മുഴക്കും, ഡ്രംസ് അടിക്കും, അങ്ങനെ കുറെ ഭയങ്കര ബഹളായിരിക്കും യുദ്ധഭൂമിയില്.
അപ്പൊ അതേപോലെ തന്നെ യുദ്ധം നടക്കുന്നതിന് മുന്നുള്ള കോലാഹലങ്ങളൊക്കെ നടക്കണം. അപ്പൊ യുദ്ധം തുടങ്ങാനായിട്ട് ആരംഭിക്കുന്നതിന്റെ ഒരു സൂചനയായിട്ടാണ് ശംഖുനാദം മുഴക്കുന്നത്. ഈ ശംഖുനാഥം മുഴക്കിയപ്പോ എന്താ സംഭവിക്കുന്നത്? സഘോഷാധാർദ്ധ രാഷ്ട്രാണാം ഹൃദയാനീവ താരയൻ നപശ്ച പൃഥിവീം ചൈവ തുമൂലോപ്യനുനാഥയൻ. വിവിധ ശംഖുകളിൽ നിന്നുയർന്ന ഈ നാദഘോഷം ഭൂമിയിലും അന്തരീക്ഷത്തിലും മാറ്റൊലിക്കൊണ്ടു ധൃതരാഷ്ട്രപുത്രന്മാരുടെ ഹൃദയം പിളർക്കുകയായി. അപ്പോ ഈ പലതരം ശംഖുകളിൽ നിന്ന് ഈ നാദം വന്നപ്പോ ഈ സൗണ്ട് എങ്ങനെയാണ് ഭൂമിയിലും അന്തരീക്ഷത്തിലൊക്കെ അത് മാറ്റില് കൊള്ളാണ് ചെയ്യുന്നത്. ഭയങ്കര റിഫ്ലക്ട് ചെയ്യുന്ന പോലെ ആ സൗണ്ട് വന്നു. അപ്പൊ ആരുടെ ഹൃദയം പിളർന്നു? ധൃതരാഷ്ട്രപുത്രന്മാരുടെ, ദുര്യോധനാദികളുടെ ഹൃദയം പിളർന്നു. എന്തുകൊണ്ടാണ് അത്? പാണ്ഡവരുടെ ഹൃദയം പിളർന്നതായിട്ട് ഇവിടെ പറയുന്നില്ല അല്ലെ, പക്ഷെ രണ്ടു കൂട്ടരും ശംഖുനാഥം മുഴക്കി. പക്ഷെ ഹൃദയം പിളർന്നത് ദുര്യോധനാദികളുടെയാണ്. കാരണം പാണ്ഡവർക്ക് ഭഗവാനിലുള്ള വിശ്വാസം, ഏതൊരു സമയത്തും അവരുടെ കൂടെ ഭഗവാൻ ഉണ്ടെന്നുള്ള ഒരു വിശ്വാസം. ആ വിശ്വാസം ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് എന്തില്ല, നമുക്ക് ഒന്നിനെ കുറിച്ചും പേടിയില്ല, ഒരു ഭയവും നമുക്ക് ഉണ്ടാകില്ല. ഭഗവാൻ ഉണ്ടെങ്കിൽ ഒന്നിനെ ഭയക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് പാണ്ഡവർക്ക് ഭയമില്ല, ധൃതരാഷ്ട്ര ഹൃദയം പിളർന്നതായിട്ട് പറയുന്നത്. അപ്പൊ ഇപ്പൊ യുദ്ധം ചെയ്യാൻ തുടങ്ങാൻ പോകാണ്. അപ്പൊ അർജുനൻ ഇനി ഭഗവാനോട് പറയാണ്, എന്താ പറയുന്നത് ഇവിടെ? അർജുന ഉവാച സേനയോരൂപയോർ മധ്യേ രഥം സ്ഥാപായ മേച്യുത യാവദേതാ നിരീക്ഷേഹം യോധു കാമാനവസ്ഥിതാൻ കർമ്മയാ സഹയോധാവ്യം അസ്മിൻ രണസമുദ്യമേ. ഹേ അച്യുത, ചുതി അഥവാ വീഴ്ച പറ്റാത്തവനെ, ഇരു സൈന്യങ്ങൾക്കും മധ്യത്തിലായി എന്റെ തേർ കൊണ്ട് നിർത്തുക. ആരൊക്കെയാണ് യുദ്ധകാംക്ഷികളായി ഇവിടെ വന്നതെന്ന് ഞാനൊന്ന് കാണട്ടെ. അപ്പൊ ഇവിടെ ഭഗവാനോട് അർജുനൻ പറയാണ്, അവിടെ ഭഗവാൻ എങ്ങനെ വിളിക്കുന്നത്? അച്യുത എന്നാ ഭഗവാനെ വിളിക്കുന്നത്. അച്യുതൻ എന്ന് പറഞ്ഞാല് ചുതി അഥവാ വീഴ്ച പറ്റാത്തവനെ. ഇവിടെ ഭഗവാൻ ആരായിട്ടാണ് അർജുന്റെ കൂടെ നിൽക്കുന്നത്? ഓർമ്മയുണ്ടോ? അറിയാവോ? ഭഗവാൻ ഇവിടെ ആരാണ് അർജുനന്റെ? തേരാളി. അതുകൊണ്ട് ഭഗവാൻ എന്ത് പറയും? പാർത്ഥസാരഥി അല്ലെ, പാർത്ഥന്റെ സാരഥിയായിട്ടാണ് ഇവിടെ അർജുനൻ. ഭഗവാൻ ആരാണ്? ഈ അഖില കോടി ബ്രഹ്മാണ്ടങ്ങളുടെ നാഥനാണ് ഭഗവാൻ അല്ലെ. ഈ ഫുള്ള് ബ്രഹ്മാണ്ടങ്ങളുടെ നാഥനായിട്ടുള്ള, സർവചരാചരങ്ങളുടെയും നാഥനായിട്ടുള്ള ആ ഭഗവാനാണ് ഇവിടെ ആരായിട്ടിരിക്കുന്നത്? അച്യുത, അതായത് താരാളിയായിട്ടിരിക്കുന്നത്. ജീവാത്മാ അർജുനന്റെ തേരാളിയായിട്ടിരിക്കുന്നത്. അപ്പൊ ഭഗവാനെ സംബന്ധിച്ച് നമ്മളാണെങ്കിലോ, അപ്പൊ നമ്മൾ വലിയൊരു പൊസിഷനിൽ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കണമെന്നില്ല, എല്ലാവർക്കും പറ്റണമെന്നില്ല. പക്ഷെ ഭഗവാൻ ഇവിടെ അർജുനന്റെ തേരാളിയായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഭഗവാൻ ഇവിടെ അച്യുത എന്ന് പറയുന്നത്. ചുതി അഥവാ വീഴ്ച പറ്റാത്തവനെ. ഏതൊരു സാഹചര്യത്തിലും ഭഗവാൻ എന്ത് സംഭവിക്കുന്നില്ല? വീഴ്ച പറ്റുന്നില്ല, ചുതി സംഭവിക്കുന്നില്ല. അതുകൊണ്ടാണ് ഭഗവാൻ അച്യുത എന്ന് പറഞ്ഞപ്പോ അർജുനൻ ഭഗവാനോട് പറയാണ്, ഈ രണ്ട് സൈന്യത്തിന്റെ സെന്ററിൽ കൊണ്ട് നമ്മുടെ രഥം നിർത്തുക. ആരൊക്കെയാണ് യുദ്ധത്തിന് വന്നതെന്ന് ഞാനൊന്ന് കാണട്ടെ എന്ന് അർജുനൻ പറയാണ് ഭഗവാന്റെ അടുത്ത്. അപ്പൊ അർജുനൻ പറഞ്ഞതനുസരിച്ച് ഭഗവാൻ എന്ത് ചെയ്തു? ആ രഥം കൊണ്ട് രണ്ട് സൈന്യത്തിന്റെ സെന്ററിൽ അങ്ങോട്ട് നിർത്തി കൊടുത്തു. അപ്പൊ എന്താ അവിടെ സംഭവിക്കുന്നത്? വേപതുശ്ച ശരീരമേ രോമഹർഷശ്ച ജായതേ ഗാണ്ഡീവം സംസദേ ഹസ്താത്യൈവ പരിദഹ്യതേ. എന്റെ ശരീരം വിറയ്ക്കുകയും രോമാഞ്ചമുണ്ടാവുകയും ചെയ്യുന്നു. എന്റെ വില്ല് ഗാണ്ഡീവം കയ്യിൽ നിന്ന് വഴുതുന്നു, തൊലി ചുട്ടുനീറുന്നു. അപ്പൊ അർജുനൻ വിചാരിച്ചില്ല അവിടെ ചെന്ന് നിർത്തുമ്പോ എന്താ അവസ്ഥന്ന്. അവിടെ ചെന്ന് രണ്ട് സൈന്യത്തിന്റെ സെന്ററിൽ കൊണ്ട് രഥം നിർത്തി തൊട്ടു മുന്നില് ഓപ്പോസിറ്റ് നിൽക്കുന്നവരെ കണ്ടപ്പോ അർജുനന്റെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി, രോമാഞ്ചം ഉണ്ടാകാൻ തുടങ്ങി. കയ്യിലിരിക്കുന്ന വില്ല് ഗാണ്ഡീവം, അർജുനന്റെ വില്ലിന്റെ പേരാണ് ഗാണ്ഡീവം, അത് കയ്യിൽ നിന്ന് വഴുതി വീഴാനും തൊലി ചുട്ടുനീറാനും തുടങ്ങി. കാരണം മുന്നിൽ നിൽക്കുന്നത് ആരാണ്? ഭീഷ്മരുണ്ട്, ദ്രോണാചാര്യരുണ്ട്, തന്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും പിതാമഹന്മാർ, ഇവരൊക്കെയാണ് മുന്നിൽ വന്ന് നിൽക്കുന്നത്. അപ്പൊ ഇവരൊക്കെ കണ്ടപ്പോ അർജുനന് സഹിക്കാൻ പറ്റുന്നില്ല. പ്രയാസം കൊണ്ട് അർജുനന്റെ ശരീരം വിറയ്ക്കാനും രോമാഞ്ചം ഉണ്ടാകാനും പിന്നെ കയ്യിലിരിക്കുന്ന വില്ല് ഗാണ്ഡീവം വഴുതി താഴെ വീണു, തൊലി ചുട്ടുനീറാനായിട്ടും തുടങ്ങി. എന്നിട്ട് ഭഗവാനോട് എന്താ പറയേണ്ടത് അർജുനൻ? നച്ച ശക്നോമി വസ്താതും ഭ്രമദീവാച മേ മനഃ നിമിത്താനി ച പശ്യാമി വിപരീതാനി കേശവ. എനിക്കിപ്പോൾ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല. ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു, മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അല്ലയോ കൃഷ്ണ, കേശവ, കേശി എന്ന അസുരനെ വധിച്ചവൻ, ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ എമ്പാടും കാണുന്നത്. അപ്പൊ അർജുനൻ പറയാണ് ഭഗവാനോട്, എനിക്കിവിടെ ഉറച്ചു നിൽക്കാൻ കൂടി സാധിക്കുന്നില്ല, ഞാൻ എന്നെ തന്നെ മറന്നു പോകാണ്, എന്റെ മനസ്സ് ചുറ്റിക്കറങ്ങുന്നു. അതുകൊണ്ട് ഞാൻ ചുറ്റും കാണുന്നത് എന്താണ്? ദൗർഭാഗ്യ ലക്ഷണങ്ങളാണ് ഞാൻ ചുറ്റും കാണുന്നത് എന്ന് അർജുനൻ പറയാണ് ഭഗവാന്റെ അടുത്ത്.
അർജുനന്റെ ദുഃഖത്തിനുള്ള കാരണങ്ങളാണ് പറയുന്നത്. ഒന്ന്, അർജുനൻ ആരാണ്? ശരിക്കും ഭഗവാന്റെ ഭക്തനാണെന്ന് പറഞ്ഞില്ലേ. ഒരു ഭക്തന്റെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി എന്ന് വെച്ചാൽ മൃദുല ഹൃദയത്വം. മറ്റുള്ളവരോട് എല്ലാവരോടും എന്താണ്? ഭയങ്കര കാരുണ്യായിരിക്കും ആർക്ക്? ഭക്തന്. പിന്നെ അപ്പൊ അതുകൊണ്ട് മൃദുല ഹൃദയത്വം അർജുനന്റെ ദുഃഖത്തിന്റെ ഒരു കാരണമാണ് മൃദുല ഹൃദയത്വം. പിന്നെ ഭൗതികമായ സുഖാനുഭവങ്ങള്, പാപം, കുടുംബ പാരമ്പര്യം, തീരുമാനമെടുക്കാൻ പറ്റാത്ത അവസ്ഥ. നോക്കാം. ഒന്നാമത്തത് മൃദുല ഹൃദയത്വം. അർജുന ഉവാച ദൃഷ്ടേമം സ്വജനം കൃഷ്ണ യുയുത്സും സമുപസ്ഥിതം സീതന്തി മമ ഗാത്രാണി മുഖം ച പരിശുഷ്യതി. അർജുനൻ പറഞ്ഞു, യുദ്ധത്തിനൊരുങ്ങി വന്നിട്ടുള്ള ഈ ബന്ധുമിത്രാദികളെ കണ്ടിട്ട് എന്റെ അവയവങ്ങൾ തളരുന്നു, മുഖം വരളുന്നു. അർജുനൻ ഭഗവാനോട് പറയാണ്, അർജുനന് യുദ്ധത്തിനൊരുങ്ങി വന്നിട്ടുള്ള ബന്ധുമിത്രാദികളൊക്കെ കണ്ടിട്ട് അർജുനന്റെ അവയവങ്ങളെല്ലാം തളരാനും മുഖം വരളാനും തുടങ്ങി. കാരണം തന്റെ ബന്ധുക്കളെയൊക്കെ താൻ കൊല്ലേണ്ടി വരുമല്ലോ എന്നുള്ളൊരു ചിന്ത കൊണ്ടാണ് അർജുനൻ സംഭവിക്കുന്നത്. അത്രയും കാരുണ്യവാനാണ് ആര്? അർജുനൻ. അതുകൊണ്ടാണ് അർജുനൻ അങ്ങനെ പറയുന്നത്. മൃദുല ഹൃദയത്വം. രണ്ടാമത്തത് ഭൗതികമായ സുഖാനുഭവങ്ങള്. നച്ചാ ശ്രേയോനു പശ്യാമി ഹത്വാ സ്വജനമാഹവേ നകാംക്ഷേ വിജയം കൃഷ്ണ നച്ചാ രാജ്യം സുഖാനിച്ച. രണ്ടാമത്തെ എന്താണ്? ഭൗതികമായ സുഖാനുഭവങ്ങള്. അർജുനൻ എന്തിനാ യുദ്ധം ചെയ്യാൻ പോകുന്നത്? എന്തിനു വേണ്ടിയിട്ടാ യുദ്ധം ചെയ്യുന്നത് അർജുനൻ? രാജ്യത്തിന് വേണ്ടിയിട്ട്. രാജ്യത്തിന് വേണ്ടിട്ട് അല്ലെ. ഇവിടെ ഭൗതികമായ സുഖം, ഭൗതിക സുഖാണല്ലോ രാജ്യം കിട്ടാന്ന് വെച്ചെന്താണ്? നമ്മുടെ ഭൗതികമായ ആഗ്രഹം നടത്തല്ലേ. അർജുനൻ ഭഗവാനോട് പറഞ്ഞെന്താണ്? ഈ ബന്ധുക്കളെ യുദ്ധത്തിൽ കൊല്ലുന്നത് കൊണ്ട് എങ്ങനെ എന്ത് ഗുണമുണ്ടാകുമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല കൃഷ്ണ. എനിക്ക് വിജയം ആവശ്യമില്ല, രാജ്യവും വേണ്ട, സുഖവും വേണ്ട എനിക്ക്. അപ്പൊ അർജുനൻ പറയാണ്, എനിക്ക് യുദ്ധം ചെയ്യണ്ട. കാരണം യുദ്ധം ചെയ്യുന്നത് നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ടാണല്ലോ. എനിക്ക് വിജയവും വേണ്ട, രാജ്യവും വേണ്ട, സുഖവും വേണ്ട, ഞാൻ ഇതിന് ഇല്ല എന്നാണ് അർജുനൻ പറയുന്ന രണ്ടാമത്തത്. അർജുനന്റെ ദുഃഖത്തിന്റെ രണ്ടാമത്തെ കാരണം ഈ ഭൗതിക സുഖാനുഭവം, അതെനിക്ക് വേണ്ട എന്ന് അർജുനൻ പറയാണ്. പിന്നെ അടുത്തെന്താണ്? പാപമേവാശ്രയേതസ്മാൻ ഹത്വൈതാനാതദായിനഃ തസ്മന്നാർഹാവയം ഹന്തും ധാർത്തരാഷ്ട്രാൻ സമാന്തമാൻ. അക്രമികളായി ഇവരെ കൊന്നാൽ ഞങ്ങൾക്ക് പാപമായിരിക്കും നേട്ടം. ധൃതരാഷ്ട്രപുത്രന്മാരും സുഹൃത്തുക്കളെയും ഹിംസിക്കുക എന്നത് ഞങ്ങൾക്ക് ഉചിതമല്ല. അല്ലയോ മാധവ, സ്വന്തം ബന്ധുക്കളെ കൊന്നിട്ട് എന്തു നേടാനാണ്? ഞങ്ങൾക്ക് എങ്ങനെ സുഖിക്കാനായിട്ട് കഴിയും? അപ്പൊ ഇവരൊക്കെ എന്താണ്? അക്രമികളാണ്. അക്രമികളായാലും ഇവരെ കൊന്നാലും നമുക്ക് എന്ത് കിട്ടും? പാപം കിട്ടും എന്നാണ് അർജുനൻ ചിന്തിക്കുന്നത്. അപ്പൊ ഈ ധൃതരാഷ്ട്രപുത്രന്മാരും സുഹൃത്തുക്കളൊക്കെ ഹിംസിക്കുക എന്ന് പറഞ്ഞത് നമുക്ക് ഒട്ടും ഉചിതമായ കാര്യമില്ല. ആരെയായാലും നമ്മൾ കൊന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് വരും? പാപം വരും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇവരെ കൊന്നിട്ട് എന്ത് ചെയ്യാനാണ്? നമുക്ക് എങ്ങനെയാണ് സുഖിക്കാൻ സാധിക്കുക? നമുക്കൊരു സുഖം അനുഭവിക്കുകയാണെങ്കിൽ ആ സുഖം ഉണ്ടെന്ന് ആര് കാണണം? മറ്റുള്ളവർ കാണണം അല്ലെ. നമുക്കിപ്പോ എന്തെങ്കിലും ഒരു സന്തോഷമോ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ ബന്ധുക്കളെയും കുടുംബക്കാരുടെ ഒക്കെ വിളിച്ചു പറയും. അല്ലെങ്കിൽ അപ്പൊ അവരെ അറിയിക്കുമ്പോ അപ്പോഴാണ് നമുക്ക് കൂടുതൽ സുഖം അനുഭവിക്കാൻ സാധിക്കുക, മറ്റുള്ളവരത് കാണുമ്പോ. അപ്പൊ അർജുനൻ ഈ രാജ്യം കിട്ടി, എല്ലാവരെയും വധിച്ചു കഴിഞ്ഞിട്ട് ഈ രാജ്യം കിട്ടിയിട്ട് അത് കിട്ടിയത് കാണാൻ പോലും ആരും ഇല്ല അല്ലെ. പിന്നെ എന്തിനാണ് വെറുതെ ഇതൊക്കെ ചെയ്യുന്നത്? മാത്രല്ല അത് പാപമല്ലേ? ഇവരെ കൊല്ലുന്നത് തന്നെ പാപമല്ലേ എന്നാണ് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. അപ്പൊ എന്താ പറയണത്? ശാസ്ത്രപ്രകാരം 6 തരത്തിലുള്ള അക്രമികളുണ്ട്. അക്രമികള് 6 തരമുണ്ട്. ഈ 6 കൂട്ടരെ വധിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും പാപമില്ല എന്നാ പറയുന്നത്. ആരൊക്കെയാണത്? ഒന്ന്, വിഷം കൊടുക്കുന്നവൻ, വീടിനെ തീ വയ്ക്കുന്നവൻ, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ, അന്യന്റെ ഭാര്യ അപഹരിക്കുന്നവൻ. അപ്പൊ 6 തരത്തിലുള്ള അക്രമികൾ ശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. ഈ 6 തരത്തിലുള്ള പ്രവർത്തികൾ ചെയ്താൽ അവരാരാണ്? അക്രമികളാണ്. ഇവരെ നമ്മള് ഉടനെ വധിക്കണം. അതുകൊണ്ട് പാപമില്ല. ഒന്ന്, വിഷം കൊടുക്കുക, വീടിന് തീ വയ്ക്കുക, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുക, സ്വത്ത് കൊള്ളയടിക്കുക, ഭൂമി കയ്യേറുക, അന്യന്റെ ഭാര്യ അപഹരിക്കുക. ഈ 6 പ്രവർത്തികളും ആര് ചെയ്തിട്ടുണ്ട്? ദുര്യോധനാദികൾ ചെയ്തിട്ടുണ്ട്. ഭീമന് വിഷം കൊടുത്തു, അവരെ അരക്കില്ലം ചുട്ട് അവരെ കൊല്ലാൻ നോക്കി, മാരകായുധങ്ങൾ കൊണ്ട് അവരെ ആക്രമിച്ച് സ്വത്ത് കൊള്ളയടിച്ച്, അതാണ് ഇപ്പൊ നടക്കുന്നത് അല്ലെ. പിന്നെ ഭൂമി കയ്യേറ്, ഇത് രണ്ടും ചെയ്യുന്നു. പിന്നെ അന്യന്റെ ഭാര്യ അപഹരിക്കുക. ദ്രൗപദിയുമായിട്ട് കുറെ രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ കാരണം കൊണ്ട് ഇവരെങ്ങനെയാണ്? അക്രമികളാണ്. അപ്പൊ ഇവരെ വധിക്കുന്നത് കൊണ്ട് പാപമില്ല എന്നാണ് പറയുന്നത്. 6 തരത്തിലുള്ള അക്രമികളും. ഇനി അടുത്തത് കുടുംബ പാരമ്പര്യം. അധർമാഭിഭവാത് കൃഷ്ണ പ്രതിഷന്തി കുലസ്ത്രീയഃ സ്ത്രീഷു ദുഷ്ടാസു വാർഷ്ണേയ ജായതേ വർണ്ണസങ്കര. അല്ലയോ കൃഷ്ണ,
കുലത്തിൽ അധർമ്മം മുന്നിട്ട് നിന്നാൽ സ്ത്രീകൾ ദുഷിച്ചു പോകും. അല്ലയോ വൃഷ്ണികുലത്തിൽ പിറന്നവനെ, സ്ത്രീത്വം ദുഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു. അപ്പൊ ഇവിടെ നാലാമത്തെ കാരണം പറയുന്നത് കുടുംബ പാരമ്പര്യം. ഇവിടെ യുദ്ധം നടക്കുമ്പോ ആ യുദ്ധം ചെയ്യാൻ ആരാ പോകുന്നത്? വീട്ടിലെ മുതിർന്നവരായിരിക്കും പോകുന്നത്, അല്ലെ? അതായത് എന്താ പറയാ, ഒന്നുകിൽ ഒരു ഭർത്താവായിരിക്കാം, അതല്ലെങ്കിൽ അച്ഛനായിരിക്കാം, അല്ലെങ്കിൽ മകനായിരിക്കാം. ഇവരൊക്കെയാണ് യുദ്ധത്തിന് പോകുന്നത്. അപ്പൊ യുദ്ധത്തിന് പോകുമ്പോ ഇവരൊക്കെ വധിക്കപ്പെട്ട് കഴിഞ്ഞാല് ആ വീട്ടില് പിന്നെ അവരെ നോക്കാൻ ആളില്ല. ഇപ്പൊ മക്കളുണ്ടാവും, പിന്നെ ഭാര്യ ഉണ്ടാവും. ഇപ്പൊ ഇവരൊന്നും നോക്കാൻ വീട്ടിൽ ആരും ഇല്ല. അപ്പൊ സ്ത്രീകളെ നോക്കാൻ ആളില്ലാതെ വരുമ്പോ അവർക്ക് എന്ത് സംഭവിക്കാം? അവരെ ദുഷിച്ചു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ദുഷിച്ചാല് ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കും. അവരെ നോക്കാനൊന്നും ആരില്ലാത്തൊരവസ്ഥ വരും. അപ്പൊ അതുകൊണ്ട് എന്താണ്, കുടുംബ പാരമ്പര്യം മുഴുവനും നശിച്ചു പോവുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് എന്ത് വേണ്ട? യുദ്ധം ചെയ്യേണ്ട. അർജുനൻ അത്രയും പ്രേക്ഷമത്തിലാണ് നിൽക്കുന്നത്. അപ്പൊ അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കാനുള്ള അർജുന വിഷാദത്തിന്റെ കാരണങ്ങളാണ് ഇപ്പൊ 4 നമ്മൾ കണ്ടു. ഏതൊക്കെയാണ് 4 കാരണങ്ങൾ? ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലോ. ഏതൊക്കെയാണ്? മൃദുല ഹൃദയത്വം, കുടുംബ പാരമ്പര്യം, പാപം, ഭൗതിക സുഖാനുഭവങ്ങൾ അല്ലെ? 4 പറഞ്ഞു. ഇനി ലാസ്റ്റ് തീരുമാനമെടുക്കാൻ പറ്റാത്ത അവസ്ഥ. അപ്പൊ ഇതൊക്കെ കാരണം കൊണ്ട് അർജുനൻ എന്താണ്, തീരുമാനമെടുക്കാനായിട്ട്, ദൃഢനിശ്ചയത്തോടെ ഒരു തീരുമാനം എടുക്കാനായിട്ട് അർജുനന് പറ്റുന്നില്ല. നോ യത്വോ ജയേമ യതിവാനോ ജയേയുഹു യാനേവ ഹത്വാന ജിജീവിഷാമാസ്തേവ സ്ഥിതാ പ്രമുഖേ ധാർതരാഷ്ട്രഃ. അവരെ ജയിക്കുന്നതോ അവരാൽ തോൽപ്പിക്കപ്പെടുന്നതോ ഏതാണ് നല്ലതെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് നാം ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം? എങ്കിലും അവർ ഇപ്പോൾ ഈ യുദ്ധത്തിനായി നമ്മുടെ മുമ്പാകെ നിൽക്കുന്നു. അപ്പൊ ഇവരെ ജയിക്കുന്നതാണോ ഇവരാൽ തോൽക്കപ്പെടുന്നതാണോ ഏതാണ് നല്ലതെന്ന് അർജുനന് മനസ്സിലാകുന്നില്ല. പക്ഷെ യുദ്ധം ചെയ്യാൻ എല്ലാവരും മുന്നിൽ വന്ന് നിൽക്കാണ്. അപ്പൊ എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് മനസ്സിലാക്കാത്തൊരവസ്ഥയിലാണ് ഇപ്പൊ അർജുനൻ നിൽക്കുന്നത്. അപ്പൊ ദൃഢനിശ്ചയത്തോടെ എന്ത് പ്രവർത്തിക്കാനെന്ന് അർജുനന് അറിയുന്നില്ല. അതാണ് 5 കാരണങ്ങൾ. അപ്പൊ ഒരേ സാഹചര്യത്തിലുള്ള വ്യത്യസ്ത പ്രതികരണങ്ങൾ പറയാണ്. ഇവിടെ ഫസ്റ്റ് ധൃതരാഷ്ട്രാണ്. എന്താണ്, എന്റെ മക്കൾക്ക് എന്ത് പറ്റിയെന്ന് അറിയാനാണ് ആരാഗ്രഹിച്ചിരിക്കുന്നത്, എന്റെ മക്കളുടെ അവസ്ഥ. അതാണ് ധൃതരാഷ്ട്ര. രണ്ടാമത്തത് അർജുനൻ എന്താണ്, യുദ്ധം ചെയ്യേണ്ട, ഇവരോടൊന്നും യുദ്ധം ചെയ്യാൻ അർജുനന് താല്പര്യമില്ലാതെ വിഷമിച്ച് നിൽക്കാണ് അർജുനൻ. മൂന്നാമത്തത് ദുര്യോധനോ ഏതെങ്കിലും രീതിയിൽ ഇവരെ തോൽപ്പിച്ച് രാജ്യം നേടണം വെച്ചിരിക്കുകയാണ്. അപ്പോ ഒരേ കാര്യത്തിന് 3 പേരുടെ പ്രതികരണമാണ് നമ്മളിവിടെ കാണുന്നത്. അഹോ ബദ്ധമഹത് പാപം കർത്തും വ്യവസിതാ വയം യജ്രാജ്യാസുഖലോഭേന ഹന്തും സ്വജനമുദ്യതഃ. കഷ്ടം, എന്തൊരു മഹാപാപത്തിനാണ് നാം ഒരുങ്ങി പുറപ്പെട്ടത്. രാജ്യം നേടി സുഖിക്കാൻ വേണ്ടി സ്വജനങ്ങളെ കൊല്ലുകയോ? അർജുനൻ ചിന്തിക്കാണ്, നമ്മൾ എന്തൊരു മഹാപാപം ചെയ്യാനാണ് പോകുന്നത്. കാരണം നമുക്കൊരു രാജ്യം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ സ്വന്തക്കാരെയൊക്കെ വധിക്കുക, അതൊക്കെ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ എന്നാണ് അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. യദി മാമ പ്രതീകാരം അശസ്ത്രം ശസ്ത്രപാണയഃ ധാർതരാഷ്ട്രാരണേ ഹന്യോ സന്മേ ക്ഷേമതരം ഭവേത്. ധൃതരാഷ്ട്രപുത്രന്മാരോട് പൊരുന്നതിൽ ഭേദം വിരായുധനായി പ്രതിരോധത്തിന് ഒരുങ്ങാതെ നിൽക്കുന്ന എന്നെ അവർ വധിച്ചോട്ടെ. അപ്പൊ അർജുനൻ പറയുന്നത്, അർജുനൻ യുദ്ധം ചെയ്യാതിരിക്കുന്ന സമയത്ത് വേണമെങ്കിൽ അവരെന്നെ വധിച്ചോട്ടെ, എന്നാലും കുഴപ്പമില്ല. നിരായുധനായിട്ട് കയ്യിൽ ആയുധമില്ലാതെ നിൽക്കുന്ന സമയത്ത് അവരെന്നെ വധിച്ചോട്ടെ, എന്നാലും വിരോധമില്ല, ഞാൻ യുദ്ധം ചെയ്യാനില്ല. അതായത് ക്ഷത്രിയ ക്ഷത്രിയ സമര മുറയുടെ നിയമങ്ങളാണ്. കയ്യിൽ ആയുധം ഇല്ലാതിരിക്കുന്ന സമയത്തോ യുദ്ധം ചെയ്യാൻ താല്പര്യം ഇല്ലാതെ നിൽക്കുന്ന ഒരു വ്യക്തിയോട് യുദ്ധം ചെയ്യാൻ പാടില്ല. അർജുനൻ പറയാണ്, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ എന്നെ അവര് കൊന്നോട്ടെ, എന്നാലും വിരോധമില്ല, ഞാൻ എന്തിനില്ല, യുദ്ധം ചെയ്യാനില്ല എന്നാണ് അർജുനൻ പറയുന്നത്. അപ്പൊ സഞ്ജയൻ പറയാണ്, സഞ്ജയ ഉവാച ഏവ മുക്താർജുന സംഖ്യേ രഥോപസ്ഥ ഉപാവിശത് വിസൃജ സശരം ചാപം ശോക സംവിഘ്ന മാനസഃ. സഞ്ജയൻ പറഞ്ഞു, അർജുനൻ രണാങ്കണത്തിൽ വെച്ച് ഇത്രയും പറഞ്ഞിട്ട് വില്ലും ശരങ്ങളും താഴെയിട്ട് അത്യന്തം ദുഃഖിതനായി തേരിലിരിപ്പായി. അപ്പൊ സഞ്ജയൻ പറയാണ്, അർജുനൻ ഇത്രയും പറഞ്ഞ് അർജുനൻ എന്താണ്, യുദ്ധം ചെയ്യാൻ ഞാനില്ല, ഇതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ വില്ലും ശരങ്ങളൊക്കെ താഴെ വെച്ച് ദുഃഖത്തോടെ തേരിലിരിക്കുന്നു എന്നാണ് അർജുനൻ. ആരറിയിക്കാണ് ഇവിടെ? സഞ്ജയൻ. ആരോടാ പറഞ്ഞു കൊടുക്കുന്നത്? സഞ്ജയനോട് ചോദിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. ആരാ ചോദിച്ചോണ്ടിരിക്കുന്നത് സഞ്ജയനോട്? ധൃതരാഷ്ട്രം. അപ്പൊ ധൃതരാഷ്ട്രയോട് സഞ്ജയൻ പറയാണ്, യുദ്ധം ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ താഴെ വെച്ചിട്ട് ആ തേരില് ഇരുന്നു എന്ന് പറയാണ്. അപ്പൊ അർജുനൻ വിജയിക്കുമെന്ന് പറയാനായിട്ട് കുറെ കാരണങ്ങൾ അവരോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് ഇനി പറയുന്നത്.
ഒന്ന് ഫസ്റ്റ് നമ്മൾ പറഞ്ഞില്ലേ, ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ, യുദ്ധഭൂമി എങ്ങനെയാണ്? കുരുക്ഷേത്ര ഭൂമി ധർമ്മഭൂമിയാണെന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ധർമ്മഭൂമിയിൽ എന്ത് മാത്രം വിജയിക്കുള്ളൂ? ധർമ്മം മാത്രം വിജയിക്കുള്ളൂ. ധർമ്മം ആരുടെ പക്ഷത്താണ്? പാണ്ഡവ പക്ഷത്താണ്. അപ്പൊ അതുകൊണ്ട് പാണ്ഡവര് വിജയിക്കുന്നുള്ളതിന്റെ ഫസ്റ്റത്തെ കാരണമാണ് ധർമ്മക്ഷേത്രം. യുദ്ധഭൂമി ധർമ്മഭൂമിയാണ്. രണ്ടാമത്തത് ദിവ്യമായ രഥം. അർജുനന്റെ രഥം എന്ന് പറയുന്നത് ദിവ്യമായ രഥമാണ്. ആ ദിവ്യമായ രഥം അഗ്നിദേവൻ സമ്മാനിച്ചതാണ്. അത് 3 ലോകങ്ങളും അതിന് എന്ത് മാത്രമേ ഉണ്ടാവുള്ളൂ? വിജയം മാത്രം കൈവരിക്കാൻ സാധിക്കുന്നതാണ് ഈ രഥത്തിന്. അതുകൊണ്ട് അതും അവരുടെ വിജയത്തിന്റെ ഒരു ലക്ഷണമാണ്. പിന്നെ ആ രഥത്തിന്റെ കൊടിമേലൊരു അടയാളമുണ്ട്. പതാകമേലുള്ള അടയാളം ആരുടെയാണ്? ഹനുമാൻ സ്വാമിയുടെ ആണ്. ഹനുമാൻ സ്വാമിയുടെ അടയാളാണ് ആ കൊടി. സൂക്ഷിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. മുകളിലെ കൊടിമേല് ഹനുമാൻ സ്വാമിയുടെ അടയാളം. അപ്പൊ അത് എന്താണ്? ഭഗവാൻ ശ്രീരാമനായിട്ട് അവതരിച്ച സമയത്ത് രാമരാവണ യുദ്ധം ഉണ്ടായിരുന്നപ്പോ ഹനുമാൻ സ്വാമിയുടെ സഹായത്തോടു കൂടിയാണ് ആ യുദ്ധം വിജയിച്ചത്. അതേപോലെ ഇവിടെ ശ്രീരാമനാണ്, ഇവിടെ ആരാണ്? ഭഗവാൻ കൃഷ്ണൻ സ്വയം വന്നിരിക്കുകയാണ് അല്ലെ. അപ്പൊ കൃഷ്ണനും അർജുനനും, അപ്പൊ അർജുനന്റെ കൂടെയും അവരുടെ സഹായത്തിന് ആരുണ്ട് അവിടെ? ഹനുമാൻ സ്വാമിയുടെ സാന്നിധ്യം ഉണ്ട്. പിന്നെ വന്നിട്ട് ശംഖനാദം. ഇവരുടെയൊക്കെ ശംഖുകൾ എന്താണ്? ദിവ്യമായ ശംഖുകളാണ്. പിന്നെ അർജുനന്റെ വില്ല് ഗാണ്ഡീവം, അതും എന്താണ്? വിജയം മാത്രം ഉണ്ടാവുന്നതാണ് എന്ത്? ഗാണ്ഡീവം. പിന്നെ തെക്തജീവിതം. തെക്തജീവിതം നമ്മൾ പറഞ്ഞിട്ടില്ല, ഇപ്പൊ പറയാ, നെക്സ്റ്റ് പറയാട്ടോ. മോക്ഷദ ഏകാദശി, ഇത് നടക്കുന്ന ഒരു ഏകാദശി ദിവസമാണ്. അപ്പോ പിന്നെ ഭാഗ്യലക്ഷ്മി, അതായത് ഋഷികേശൻ ആരാണെന്ന് വെച്ചാൽ ഭഗവാനാണ് ഋഷികേശൻ. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത് കൊണ്ട്, നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിക്കാൻ ആർക്ക് സാധിക്കും? ഭഗവാന് സാധിക്കും. അപ്പൊ ഇന്ദ്രിയങ്ങളുടെ നാഥനാണ് ആര്? ഭഗവാൻ. അതുകൊണ്ട് ഭഗവാനെ ഋഷികേശൻ എന്ന് പറയും. ഭഗവാൻ ഋഷികേശനാണ്, എല്ലാ ഇന്ദ്രിയങ്ങളുടെയും നാഥനാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാനെ ഋഷികേശൻ എന്ന് കൂടി ഭഗവാനെ പറയും. അപ്പൊ ഭഗവാൻ കൂടെ ഉണ്ടെങ്കിൽ ആരുണ്ടാവും കൂടെ? അവിടെ ലക്ഷ്മി ദേവി ഉണ്ടാവും. ഇപ്പൊ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഉണ്ടാവും. അതുകൊണ്ട് ഇതൊക്കെ ആരുടെ വിജയത്തിന്റെ കാരണങ്ങളാണ്? അർജുനന്റെ വിജയത്തിന്റെ കാരണങ്ങൾ. പിന്നെ തെക്തജീവിതം എന്ന് പറയുന്നത് ദുര്യോധന ഒരു ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ഇവിടെ എന്റെ കൂടെ യുദ്ധത്തിന് വേണ്ടി ഒരുങ്ങി വന്നിട്ടുള്ളവര്, അതായത് സ്വയം ജീവനടക്കം കളഞ്ഞ് എനിക്ക് യുദ്ധം ചെയ്യാൻ വേണ്ടി വന്നവരെ ഒന്ന് നോക്കൂ എന്നാണ് ആരോട് പറയുന്നത്? ഗുരുവിനോട് പറയുന്നത്. അപ്പൊ അതായത് എല്ലാവരും യുദ്ധത്തിൽ മരണപ്പെടുമെന്ന് ആർക്കറിയാം? ദുര്യോധൻ അങ്ങനെ ആദ്യമേ തന്നെ പറയുന്നതാണ്. എനിക്ക് വേണ്ടിയിട്ട് ജീവിതം സമർപ്പിക്കാൻ ഒരുങ്ങി വന്നവരായിട്ടുള്ള വീരയോദ്ധാക്കളാണ് ഇവരെല്ലാവരും എന്നാ പറയുന്നത്. അപ്പൊ അവരെല്ലാം മരണപ്പെട്ടത് ആരുടെ വിജയത്തിന്റെ ലക്ഷണമാണ്? അർജുനന്റെ വിജയത്തിന്റെ ലക്ഷണങ്ങളാണ്. അപ്പൊ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, വഞ്ചാകൽപത രൂപേശ കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദി കി ജയ്, ഗുരുദേവ് കി ജയ്, നിതായ് ഗുരു ബ്രഹ്മാനന്ദേ ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. അത്രയുള്ള നമ്മുടെ 1ാമത്തെ അധ്യായം. എന്തെങ്കിലും മനസ്സിലായോ നിങ്ങൾക്ക്? മനസ്സിലായോ? ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം. അപ്പൊ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ അവിടെ നമുക്ക് ക്ലിയർ ചെയ്യാം കേട്ടോ. ക്വസ്റ്റ്യൻ ആൻസർ കണ്ടല്ലോ അല്ലെ? ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താ? എന്താണ് മന്ത്രിയുടെ പേര്? സഞ്ജയൻ. ഭഗവാന്റെ ശംഖിന്റെ പേര് പാഞ്ചജന്യം. അർജുനന്റെ ശംഖിന്റെ പേര് ദേവദത്തം. ഭീമന്റെ ശംഖം ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ എല്ലാവരും എടുത്തിരിക്കണ്ടായിരുന്നില്ല, അത് മനസ്സിലായി. അതാ ചോദിച്ചത്. അർജുനന്റെ വില്ലിന്റെ പേരെന്താണ്? യുദ്ധം ചെയ്യാതിരിക്കാൻ അർജുനൻ പറയുന്ന 5 കാരണങ്ങൾ ഏതൊക്കെയാണ്? പാപം, കുടുംബ പാരമ്പര്യം, തീരുമാനമെടുക്കാൻ അല്ലെ? ഒന്നാമത്തത് മൃദുല ഹൃദയത്വം, രണ്ടാമത്തത് ഭൗതികമായ, മൂന്നാമത്തത് പാപം, നാലാമത്തത് കുടുംബ പാരമ്പര്യം, അഞ്ചാമത്തത് തീരുമാനമെടുക്കാൻ പറ്റുന്ന അവസ്ഥ. 6 തരത്തിലുള്ള അക്രമികൾ ആരൊക്കെയാണ്? വിഷം കൊടുക്കുന്നവൻ, വീട് തീവയ്ക്കുവാൻ, മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിക്കുന്നവൻ, സ്വത്ത് കൊള്ളയടിക്കുന്നവൻ, ഭൂമി കയ്യേറുന്നവൻ,
ഫസ്റ്റത്തെ എന്താണ്? വിഷം കൊടുക്കുന്നവൻ, പീഡനം വയ്ക്കുന്നവൻ, മാരകായുധങ്ങൾ കൊണ്ട് കൊള്ളയടിക്കുക, കയ്യേറ, പിന്നെ അന്യന്റെ ഭാര്യയെ അപഹരിക്കുന്നത്. ഈ 6 തരത്തിലുള്ളവര് അക്രമികളാണ്. അർജുനന്റെ വിജയത്തിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? ദിവ്യമായ രഥം, ഹനുമാൻ സ്വാമിന്റെ കൊടിയടയാളം, കവിത്വജം, ഗാന്ധീവം, ജീവിതം, ജീവിത മോക്ഷ ഏകാദശി, മോക്ഷദേകാദശി. ഭാഗ്യലക്ഷ്മി, ഋഷികേശ്. ഭഗവാൻ ഋഷികേശ്. കൃഷ്ണൻ. ഋഷികേശൻ ആരാണ്? ഋഷികേശ്. ഭഗവാൻ. ഇന്ദ്രിയങ്ങളുടെ നാഥനായത് കൊണ്ടാണ് ഭഗവാൻ ഋഷികേശൻ എന്ന് പറയുന്നത്. ഋഷികേശനായിട്ടുള്ള ഭഗവാൻ ഉണ്ട്. ഭഗവാൻ കൂടി ഉണ്ടെങ്കിൽ അവിടെ ആരുണ്ടാവും? ലക്ഷ്മി ദേവി ഉണ്ടാവും അല്ലെ? നമ്മള് ലക്ഷ്മി ദേവിനെ പ്രത്യേകം വിളിച്ചാൽ വരില്ല. പക്ഷെ ഭഗവാനെ വിളിച്ച ഭഗവാന്റെ കൂടെ, ഭർത്താവിനെ വിളിച്ച ഭർത്താവിന്റെ കൂടെ ഭാര്യ പോകും. പക്ഷെ ഭാര്യയുടെ കൂടെ ഭർത്താവ് പോകണം നിർബന്ധമില്ല അല്ലെ? അപ്പൊ നമ്മൾ ആരെ വിളിക്കണം? ഭഗവാനെ വിളിച്ച ഓട്ടോമാറ്റിക്കലി ആര് വരും അവിടെ? ലക്ഷ്മി ദേവി വരും. അതാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. പിന്നെ മോക്ഷദേകാദശി. അടുത്തത് ഭഗവത്ഗീതയിൽ എത്ര ശ്ലോകങ്ങളുണ്ട്? 700 ശ്ലോകങ്ങൾ. എത്ര അധ്യായങ്ങളുണ്ട്? 7 മുതൽ 12 വരെയുള്ള അധ്യായം ഏത് യോഗത്തിൽ ഉൾപ്പെടുന്നു? കർമ്മയോഗം. 13 മുതൽ 18 വരെ ജ്ഞാനയോഗം. ഭഗവത്ഗീതയിൽ ചർച്ച ചെയ്യപ്പെടുന്ന 5 വിഷയങ്ങൾ എന്തൊക്കെയായിരുന്നു? ഈശ്വരം, ജീവാത്മാവ്, കാലം, കർമ്മം. 5 കാര്യങ്ങളാണ് നമ്മൾ ഇനി ഡെയിലി കേൾക്കാൻ പോകുന്നത്. ഒന്ന് പരമാത്മാവിനെ കുറിച്ച് പറയും, ജീവാത്മാവിനെ കുറിച്ച് പറയും, കാലം, കർമ്മം, പ്രകൃതി. ഈ 5 കാര്യങ്ങളാണ് ഭഗവത്ഗീതയില് കൂടുതൽ പറയാനായിട്ട്